എം എസ് ഓഫീസ് പാക്കേജിലെ മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് മൈക്രോസോഫ്റ്റ് എക്സൽ. മൈക്രോസോഫ്റ്റ് എക്സൽ നമുക്ക് രണ്ട് രീതിയിൽ ഓപ്പൺ ചെയ്യാം. ഡെസ്ക് ടോപ്പിൽ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ഐക്കൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തോ, അതല്ലെങ്കിൽ സ്റ്റാർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്ത് പ്രോഗ്രാംസ് മാനേജർ വഴി മൈക്രോസോഫ്റ്റ് എക്സൽ ഓപ്പണിൽ ക്ലിക്ക് ചെയ്തോ നമുക്ക് എക്സൽ ഓപ്പൺ ചെയ്യാം. മൈക്രോസോഫ്റ്റ് എക്സൽ ഓപ്പൺ ചെയ്തിരിക്കുന്ന വിൻഡോയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മൈക്രോസോഫ്റ്റ് എക്സൽ ബുക്ക് 1 എന്ന് കിടക്കുന്ന ഈ നീല നിറത്തിലുള്ള ബാറിനെ നമ്മൾ ടൈറ്റിൽ ബാർ എന്ന് വിളിക്കും. ടൈറ്റിൽ ബാറിൽ തന്നെ നമുക്ക് മിനിമൈസ് ചെയ്യാനും റീസ്റ്റോർ ചെയ്യാനും ക്ലോസ് ചെയ്യാനുമുള്ള മൂന്ന് ബട്ടൺസ് കാണാൻ പറ്റും. ടൈറ്റിൽ ബാറിന് താഴെയായിട്ട് ഫയൽ, എഡിറ്റ്, വ്യൂ എന്നിവ അടങ്ങിയ ഈ ബാറിനെ പറയുന്ന പേരാണ് മെനു ബാർ. ഈ മെനുവിൽ ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത തരങ്ങളായിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. മെനു ബാറിന് താഴെയായിട്ട് നമ്മൾ കാണുന്നത് സ്റ്റാൻഡേർഡ് ടൂൾ ബാറാണ്. സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ ഫയൽ, എഡിറ്റ്, വ്യൂ പോലുള്ള മെനുവിലെ പ്രധാനപ്പെട്ട ഓപ്ഷൻസ് ഷോർട്ട് കട്ട് രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ വർക്ക് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എക്സൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഡിഫോൾട്ടായിട്ട് നമുക്ക് മൂന്ന് ഷീറ്റുകൾ കിട്ടും. ഷീറ്റ് 1, ഷീറ്റ് 2, എക്സൽ വർക്ക്ഷീറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് 1, 2, 3 എന്ന് തുടങ്ങുന്നതിനെ വർക്ക്ഷീറ്റിൻ്റെ റോസ് ഒന്നും, റൈറ്റ് സൈഡിലായിട്ട് ABCD എന്ന് തുടങ്ങുന്നതിനെ വർക്ക്ഷീറ്റിൻ്റെ കോളംസ് എന്നും പറയുന്നു. ഒരു വർക്ക്ഷീറ്റിൽ നമുക്ക് ABCD എന്നിങ്ങനെ 256 കോളംസും 1, 2, 3 എന്നിങ്ങനെ 65536 റോസും ഉണ്ടായിരിക്കും. വർക്ക്ഷീറ്റിൽ ഇപ്പോൾ നമുക്ക് 22 റോസും അതുപോലെ തന്നെ എല്ല് വരെയുള്ള കോളംസുമാണ് കാണാൻ പറ്റുന്നത്. ശേഷിക്കുന്ന റോസും കോളംസും നമുക്ക് ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലും ഡൗണിലുമായിട്ട് കിടക്കുന്ന സ്ക്രോൾ ബാർ സ്ക്രോൾ ചെയ്തോ, അതല്ലെങ്കിൽ കീബോർഡിലെ നമ്മുടെ ടോപ്പ് ആരോയും ഡൗൺ ആരോയും പ്രസ് ചെയ്തോ നമുക്ക് ഇതിനെ ഡിസ്പ്ലേ ചെയ്യിക്കാവുന്നതാണ്. വർക്ക്ഷീറ്റിൽ റോയും കോളവും തമ്മിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ഈ ഭാഗത്തെ സെൽ എന്ന് വിളിക്കുന്നു. എക്സലിനകത്ത് നമ്മൾ ഡേറ്റ എൻ്റർ ചെയ്യുന്നത് ഈ സെല്ലുകൾ മുഖേനയാണ്. ഈ സെല്ലുകൾക്ക് ഓരോന്നിനും ഓരോ ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ നെയിം ഉണ്ടായിരിക്കും. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് ഈ മുകളിൽ കാണുന്ന നെയിം ബോക്സ് വഴിയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ B3 എന്ന് പറയുന്ന സെല്ലുകളാണ് നിൽക്കുന്നത്. നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റയുടെ സൈസ് അനുസരിച്ച് നമുക്ക് കോളത്തിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ റോയുടെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യത്തേത് നമുക്ക് മൗസ് ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് ഇതേപോലെ കോളം വിഡ്ത്ത് കൂട്ടുകയും അതുപോലെ തന്നെ റോയുടെ ഹൈറ്റും ഡ്രാഗ് ചെയ്തും കൂട്ടാൻ പറ്റും. രണ്ടാമത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് ഫോർമാറ്റ് മെനുവിൽ നിന്ന് നമ്മൾ റോയുടെ ഹൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് ഡിഫോൾട്ടായിട്ടിവിടെ 12.75 എന്ന് പറയുന്ന ഡിജിറ്റ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് എത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന റോയുടെ ഹൈറ്റ് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമുക്ക് 30 വേണ്ടെങ്കിൽ 30 എൻ്റർ ചെയ്ത് ഓക്കെ അടിക്കുക. അപ്പം നമ്മുടെ റോയുടെ ഹൈറ്റ് ഇവിടെ 30 ആയിട്ട് മാറി. അതേപോലെ തന്നെ നമ്മുടെ കോളത്തിൻ്റെ വിഡ്ത്തും ഫോർമാറ്റ് മെനുവിൽ നിന്ന് നമുക്ക് കോളം വിഡ്ത്ത് എടുത്ത് ചേഞ്ച് ചെയ്യാം. ഇവിടെ ഡിഫോൾട്ടായിട്ട് 8.43 ആണ് കിടക്കുന്നത്. ഇത് നമുക്ക് 15 മാറ്റണം എന്നുണ്ടെങ്കിൽ 15 എൻ്റർ ചെയ്യാം, ഓക്കെ അടിക്കുക. അപ്പം ഇവിടെ കോളത്തിൻ്റെ വിഡ്ത്തും ചേഞ്ച് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഈ രണ്ട് രീതിയിലും നമുക്ക് നമ്മുടെ കോളത്തിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ റോയുടെ ഹൈറ്റും ചേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് വർക്ക് ബുക്കിലേക്ക് എങ്ങനെയാണ് ഡേറ്റ എൻ്റർ ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് ഒരു ക്ലാസ്സിലെ സ്റ്റുഡൻസിൻ്റെ മാർക്ക് ലിസ്റ്റ് തയ്യാറാക്കാം. മാർക്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആ മാർക്ക് ലിസ്റ്റിന് വേണ്ട ഫീൽഡുകൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഫീൽഡുകൾ നമ്മളിങ്ങനെ ഓരോ കോളത്തിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് മാർക്ക് ലിസ്റ്റിന് വേണ്ട ഫീൽഡ് സീരിയൽ നമ്പറായിട്ട് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നെയിം എന്ന് പറയുന്ന ഫീൽഡും, പിന്നെ മാർക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് 1 എന്ന് കൊടുക്കുക. അടുത്തായിട്ട് മാർക്ക് 2നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് M2 എന്നും പറഞ്ഞു, M3 ഇങ്ങനെ നമുക്ക് അസൈൻ ചെയ്ത് ഷോർട്ട് ഫോമിൽ കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് ഈ ഫീൽഡുകളിലേക്ക് നമുക്ക് വാല്യൂസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. സീരിയൽ നമ്പർ 1,
അനിൽ കുമാർ എന്ന് പറയുന്ന സ്റ്റുഡൻസിൻ്റെ പേരാണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പേര് നമ്മുടെ ഈ കോളത്തിന് പുറത്തായിട്ടാണ് കാണുന്നത്. ഈ കോളത്തിനെ നമ്മളിവിടെ വിട്ട് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. നമ്മൾ മുമ്പ് വിട്ട് കൂട്ടിക്കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിരുന്നു. അടുത്തതായിട്ട് മാർക്ക് വണ്ണിൻ്റെ വാല്യൂ ഇവിടെ അസൈൻ ചെയ്ത് കൊടുക്കുക. മാർക്ക് ടുവിൻ്റെ, മാർക്ക് ത്രീയുടെ. അടുത്തതായിട്ട് സീരിയൽ നമ്പർ ടുവിൽ വരുന്ന സ്റ്റുഡൻസിൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് സീരിയൽ നമ്പർ ത്രീയിൽ വരുന്ന സ്റ്റുഡൻസിൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമുക്ക് എത്ര സ്റ്റുഡൻസിൻ്റെ ഇൻഫർമേഷൻസ് വേണമെങ്കിലും ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിനെ എക്സലിൻ്റെ ഫയലായിട്ട് നമുക്കിവിടെ സേവ് ചെയ്ത് വെക്കുക. അതിന് ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുക, സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമുക്കൊരു പേരിവിടെ അസൈൻ ചെയ്ത് കൊടുക്കാം. ഉദാഹരണമായിട്ട് ഇവിടെ മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന പേരാണ് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിവിടെ മൈക്രോസോഫ്റ്റ് എക്സൽ വർക്ക് ബുക്കായിട്ടാണ് സേവ് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഫയൽ മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന എക്സൽ ഫയലിലേക്ക് സേവ് ചെയ്ത് ഇവിടെ നമുക്കിവിടെ ടൈറ്റിലിൽ കാണാൻ പറ്റും, മൈക്രോസോഫ്റ്റ് എക്സൽ മാർക്ക് ലിസ്റ്റ്. ഇപ്പോൾ നമ്മൾ മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന വർക്ക് ബുക്കിലാണ് നിൽക്കുന്നത്. നമുക്ക് ഈ വർക്ക് ബുക്കിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഇതിനെ ക്ലോസ് ചെയ്യാവുന്നതാണ്. ക്ലോസ് ചെയ്യണമെങ്കിൽ ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുക, ഇവിടെ നിന്ന് ക്ലോസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമ്മളോട് ചോദിക്കും, ഡു യു വാണ്ട് ടു സേവ് ചേഞ്ചസ് എന്ന് ചോദിക്കും. അതായത് നമ്മൾ ഈ വർക്ക് ബുക്കിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സേവ് ചെയ്യണോ. സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ എസ് എ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യണമെങ്കിൽ നോ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സേവ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ എസ് എ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വർക്ക് ബുക്ക് ക്ലോസ് ആവുകയും ചെയ്യും. വീണ്ടും നമുക്ക് പുതിയൊരു വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫയൽ മെനുവിൽ നിന്ന് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇവിടെ ന്യൂ വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഒരു വിൻഡോ നമുക്ക് കിട്ടും. അവിടെ നിന്ന് നമ്മൾ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഒരു എക്സിസ്റ്റിംഗ് വർക്ക് ബുക്കിനെ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ മുൻപ് സേവ് ചെയ്ത റിസൾട്ട് എന്ന് പറയുന്ന ഫയലിനെ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. അതിനായിട്ട് ഫയൽ മെനുവിൽ നിന്ന് ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു വിൻഡോ കിട്ടും. ഇവിടെ നിന്ന് നമുക്ക് നമ്മൾ സേവ് ചെയ്ത ഫയൽസ് ഇവിടെ സെർച്ച് ചെയ്യാം. ഇവിടെ നമുക്ക് റിസൾട്ട് എന്ന് പറയുന്ന ഫയൽ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ റിസൾട്ട് എന്ന് പറയുന്ന വർക്ക് ബുക്ക് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് വർക്ക് ബുക്കിലേക്ക് എങ്ങനെയാണ് അഡീഷണലായിട്ട് ഒരു റോയും കോളവും ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഉദാഹരണമായിട്ട് നമുക്ക് സീരിയൽ നമ്പർ 3 എന്ന് പറയുന്ന ഈ റോയ്ക്ക് മുമ്പായിട്ട് ഒരു അഡീഷണൽ റോ നമുക്ക് വേണമെന്നിരിക്കേ. നമുക്ക് ഇൻസേർട്ടിൽ നിന്ന് റോസ് എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സീരിയൽ നമ്പർ 3ക്ക് മുമ്പായിട്ട് നമുക്ക് ഒരു റോ നമുക്ക് അഡീഷണലായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് സീരിയൽ നമ്പർ എന്ന് പറയുന്ന ഈ കോളത്തിന് ശേഷം എക്സ്ട്രാ ഒരു കോളം കൂടെ വേണമെങ്കിൽ നമുക്ക് നെയിം എന്ന് പറയുന്ന കോളത്തിൽ കൊണ്ടുവന്ന് കർസർ വയ്ക്കുക. അവിടെ നിന്ന് ഇൻസേർട്ട് കോളം കൊടുത്തു കഴിഞ്ഞാൽ നെയിമിന് മുമ്പായിട്ട് നമുക്ക് ഒരു കോളം എക്സ്ട്രാ കിട്ടും. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ വർക്ക് ബുക്കിലേക്ക് അഡീഷണലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് റോയും കോളവും ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ വർക്ക് ബുക്കിലെ ഡേറ്റ ഒരു സ്ഥലത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത് മറ്റൊരു സ്ഥലത്ത് പേസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റയെ സെലക്ട് ചെയ്യുക. ഉദാഹരണമായിട്ട് ഇവിടെ 5-ാമത്തെ റോയിലുള്ള ഡേറ്റയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടതെങ്കിൽ അതിനെ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് എഡിറ്റിൽ നിന്ന് കട്ട് എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പൊസിഷൻ 15-ാമത്തെ റോയാണെന്നിരിക്കെ അവിടെ നമ്മൾ കർസർ പൊസിഷൻ ചെയ്യുക. എന്നിട്ട് എഡിറ്റിൽ നിന്ന് പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് വർക്ക് ബുക്കിലെ ഡേറ്റ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നത് നോക്കാം.
ആദ്യമായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റോ സെലക്ട് ചെയ്യുക. ഉദാഹരണമായിട്ട് നമ്മൾ അഞ്ചാമത്തെ സീരിയൽ നമ്പറിലുള്ള ഡേറ്റയാണ് ഡിലീറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ആദ്യമായിട്ട് സെലക്ഷൻ കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് മെനുവിൽ നിന്ന് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് കിട്ടുന്ന വിൻഡോയിൽ നിന്ന് എൻ്റെ റോ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓക്കെ ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഞ്ചാമത്തെ ഡേറ്റ ഡിലീറ്റ് ചെയ്തു പോയതായി കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ഒരു പർട്ടിക്കുലർ കോളവും ഡിലീറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് M2 എന്ന് പറയുന്ന മാർക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കോളം സെലക്ട് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് മെനുവിൽ നിന്ന് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ മുമ്പ് ചെയ്തതുപോലെ ഇവിടെ എൻ്റെ റോ എന്ന് പറയുന്ന ഓപ്ഷന് പകരമായിട്ട് എൻ്റെ കോളം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും M2 എന്ന് പറയുന്ന മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്തു പോയേ കാണാൻ പറ്റും. ഇനി നമ്മൾ എക്സൽ വർക്ക് ബുക്കിലെ ചില സ്പെഷ്യൽ ഫീച്ചറുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷനെ കുറിച്ചാണ്. ഈ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് സീരിയൽ നമ്പറുകൾ എൻ്റർ ചെയ്യുന്ന അവസ്ഥകളിലാണ്. സീരിയൽ നമ്പറുകൾ നമ്മൾ സാധാരണയായിട്ട് 1, 2, 3 എന്നിങ്ങനെ എൻ്റർ ചെയ്യാറുണ്ട്. ഇതിന് പകരമായിട്ട് എക്സലിൽ നമുക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു വഴിയാണ് ഫിൽ. അതിനായിട്ട് നമ്മൾ സീരിയൽ നമ്പറിൻ്റെ ഒന്നാമത്തെ റോയിൽ 1 എന്നും രണ്ടാമത്തെ റോയിൽ 2 എന്നും കൊടുത്തതിന് ശേഷം താഴോട്ടുള്ള റോകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഇതിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ കാണുന്ന ക്രോസ് ലൈൻ വരുമ്പോൾ അതിനെ താഴേക്ക് ഡ്രാഗ് ചെയ്യിക്കുക. അപ്പോൾ നമുക്ക് എവിടം വരെ റോ ഫില്ല് ചെയ്യണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം വരെ അതിനെ ഡ്രാഗ് ചെയ്യിക്കുക. നോക്കുക, ഇപ്പോൾ ഇവിടെ 95 വരെ റോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ്റെ പ്രത്യേകത. 1, 2, 3 തൊട്ട് ആ ഒരു ഓർഡറിൽ നമുക്ക് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷനെ ഇതേ രീതിയിൽ ചെയ്യിക്കാൻ പറ്റും. ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് മറ്റു രീതികളിലും ഫിൽ ചെയ്യിക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ഇവിടെ ഒരു നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ഈ നെയിമിനെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റോയിലേക്കോ കോളത്തിലേക്കോ ഫിൽ ചെയ്യിക്കാവുന്നതാണ്. ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇനി നമുക്ക് മാസങ്ങളെയും ദിവസങ്ങളെയും ഫിൽ ചെയ്യിക്കാം. ആദ്യമായിട്ട് നമുക്ക് മാസങ്ങളെ ഫിൽ ചെയ്യിക്കാം. ആദ്യത്തെ കോളത്തിൽ നമ്മൾ ജനുവരി എന്ന് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ഫെബ്രുവരി എന്ന് ടൈപ്പ് ചെയ്യാം. ഇതിനുശേഷം ഇതിനെ തമ്മിൽ സെലക്ട് ചെയ്തോണോ താഴേക്ക് ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് 12 മാസം ഇവിടെ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ മുഖേന ഫില്ല് ചെയ്തതായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആഴ്ചയിലെ ദിവസങ്ങളെ നമുക്കിവിടെ ഫില്ല് ചെയ്യിക്കാം. ആദ്യമായിട്ട് മൺഡേ എന്ന് പറയുന്ന ദിവസം എൻ്റർ ചെയ്യുക. അതിനുശേഷം ട്യൂസ്ഡേ എൻ്റർ ചെയ്യുക. എന്നിട്ട് മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതിനെ മൾട്ടിപ്പിൾ ആയിട്ട് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. ഇനി നമുക്ക് വർക്ക് ബുക്കിലെ ഒരു ഡേറ്റയെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് മൈക്രോസോഫ്റ്റ് എക്സലിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഓപ്ഷനാണ് ഫൈൻഡ്. ഫൈൻഡ് ഉപയോഗിച്ച് നമുക്കൊരു വാക്കിനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതാണ്. ഇതിനായിട്ട് എഡിറ്റ് മെനുവിൽ നിന്ന് ഫൈൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫൈൻഡ് വാട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഏത് വാക്കാണോ അന്വേഷിക്കുന്നത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമ്മളിവിടെ ഷുഗർ എന്ന് പറയുന്ന ഐറ്റത്തെയാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഷുഗർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫൈൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഷുഗർ എന്ന് പറയുന്ന ഐറ്റം ഇവിടെ സെലക്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് വീണ്ടും ആ വാക്കിനെ സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഫൈൻഡ് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അടുത്ത ഷുഗർ എവിടെയാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് അത് കാണാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് ഫൈൻഡ് ചെയ്യിക്കാവുന്നതാണ്. വർക്ക്ഷീറ്റിലെ സെല്ലുകളെക്കുറിച്ച് നമ്മൾ ഇതുവരെ പഠിച്ചുവല്ലോ. ഇനി
നമുക്ക് വർക്ക്ഷീറ്റിനുള്ളിൽ ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് എളുപ്പത്തിൽ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സലിൽ ഗോ ടു എന്ന് പറയുന്ന കമാൻഡ് യൂസ് ചെയ്യാം. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ F10 എന്ന് പറയുന്ന സെല്ലിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ A1 എന്ന് പറയുന്ന സെല്ലിലേക്ക് പോകണമെങ്കിൽ എഡിറ്റിൽ നിന്ന് ഗോ ടു എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഗോ ടുവിൽ നമ്മൾ A1 എന്ന് ടൈപ്പ് ചെയ്യുക, ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ A1 എന്ന് പറയുന്ന സെല്ലിൽ എത്തി. ഇതേപോലെ തന്നെ നമുക്ക് വർക്ക്ഷീറ്റിനുള്ളിൽ ഒരു സെല്ലിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു സെല്ലിലേക്ക് സ്കിപ്പ് ചെയ്യാം ഗോ ടു എന്ന് പറയുന്ന കമാൻഡ് വഴി. ഇനി നമുക്ക് എക്സൽ വർക്ക് ബുക്കിലെ ഡിഫറെൻ്റ് ടൈപ്സ് ആയിട്ടുള്ള വ്യൂസ് ഏതൊക്കെയെന്ന് നോക്കാം. എക്സലിലെ ഡിഫോൾട്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ വ്യൂ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് പേജ് ബ്രേക്ക് പ്രിവ്യൂ ആണ്. പേജിനെ ബ്രേക്ക് ചെയ്തുള്ള പ്രിവ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കിനി നോർമൽ വ്യൂവിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ വർക്ക് ബുക്കിനോട് ചേർന്ന് അഡീഷണൽ ആയിട്ട് കാണുന്ന ഒരു മെനുവാണ് ടാസ്ക് പെയിൻ. ഈ ടാസ്ക് പെയിൻ നമുക്കിവിടുന്ന് എനേബിളാക്കുകയും ഡിസേബിളാക്കുകയും ചെയ്യാം. ടാസ്ക് പെയിനിൽ മെയിനായിട്ട് ഓപ്പൺ എ വർക്ക് ബുക്ക് എന്ന് പറഞ്ഞ് 4 റീസെൻ്റ് ഫയൽസ് കാണും. അതിന് താഴെയായിട്ട് ബ്ലാങ്ക് വർക്ക് ബുക്ക്, നമുക്കൊരു പുതിയ വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ചൂസ് വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷനും കാണും. വ്യൂവിൽ പിന്നീടായിട്ട് നമ്മൾ കാണുന്നത് ടൂൾ ബാർസ് ആണ്. നമ്മുടെ വർക്കിന് ആവശ്യമായിട്ടുള്ള ടൂൾ ബാർസ് എനേബിളാക്കുകയും ഡിസേബിളാക്കുകയും ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വർക്ക് ബുക്കിൽ എനേബിളായിരിക്കുന്ന ടൂൾ ബാർസ് ആണ് ഇവിടെ ടിക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് അൺചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൂൾ ബാർ അവിടെ നിന്ന് അപ്രത്യക്ഷമാകും. ഇനി നമുക്ക് എക്സലിലെ ഫംഗ്ഷൻസിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ മാർക്ക് ഷീറ്റിലെ സ്റ്റുഡൻസിൻ്റെ മാർക്കിൻ്റെ ടോട്ടൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ടോട്ടൽ കാണേണ്ട സെല്ല് ക്ലിക്ക് ചെയ്യാം. ഇതിനുശേഷം ഇൻസേർട്ട് മെനുവിൽ നിന്ന് ഫംഗ്ഷൻ സെലക്ട് ചെയ്യാം. ഇവിടെ ഇൻസേർട്ട് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ബോക്സ് നമുക്ക് കിട്ടും. ഇവിടെ സം എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമുക്ക് കിട്ടുന്ന അഡീഷണൽ ആയിട്ടുള്ള ഈ ഡയലോഗ് ബോക്സ് ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ്സ്. ഇവിടെ നമ്പർ 1 എന്ന് പറയുന്ന ഈ കോളത്തിലേക്ക് നമുക്ക് സം എന്ന് പറയുന്ന ഈ ഫംഗ്ഷന് വേണ്ട ആർഗ്യുമെൻറ്റ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആർഗ്യുമെൻറ്റ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സം എന്ന് പറയുന്ന ഫംഗ്ഷനിലേക്ക് നമ്മൾ കൊടുക്കുന്ന വാല്യൂ, അതായത് മാർക്ക് 1, മാർക്ക് 2, മാർക്ക് 3 എന്ന് പറയുന്ന വാല്യൂസാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിനായിട്ട് ഇതിനെ നമ്മൾ കോമൺ ആയിട്ട് സെലക്ട് ചെയ്യുക. ഇതേപോലെ ഇപ്പോൾ നമ്മുടെ സെലക്ഷൻ C2 മുതൽ E2 വരെയാണ്. ആ സെൽ റേഞ്ച് നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ സെല്ലിലുള്ള വാല്യൂസാണ് നമ്മളിവിടെ കാണുന്നത്, 85, 75, 58. ഇതിൻ്റെ ടോട്ടൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വാല്യൂവിൻ്റെ ടോട്ടൽസ് നമ്മൾ ഈ ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഡയലോഗ് ബോക്സിൽ ദൃശ്യമായിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ എക്സൽ വർക്ക്ഷീറ്റിലേക്ക് പ്രിൻ്റ് ചെയ്തിട്ടില്ല. അതിനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അനിൽകുമാർ എന്ന് പറയുന്ന സ്റ്റുഡൻസിൻ്റെ മാർക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ താഴോട്ടുള്ള സ്റ്റുഡൻസിൻ്റെ മാർക്കുകൾ നമ്മൾ മുമ്പ് ചെയ്ത കോളത്തിലെ മാർക്കുകളാണ് പ്രിൻ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ആ ഫംഗ്ഷൻ പഴയതുപോലെ യൂസ് ചെയ്യേണ്ട. അതിന് പകരമായിട്ട് നമ്മൾ മുമ്പ് ചെയ്തതുപോലെ ഇതേപോലെ ട്രാക്ക് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക്
സം ഫംഗ്ഷൻ കണ്ടുപിടിച്ച പോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ മാർക്കിൻ്റെ ആവറേജ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ആവറേജിന് വേണ്ട ഫീൽഡ് നമ്മൾ എൻ്റർ ചെയ്യുക. ഇതിനുശേഷം ആവറേജ് നമുക്ക് വേണ്ട സെല്ല് സെലക്ട് ചെയ്യുക. ഇൻസേർട്ടിൽ നിന്ന് ഫംഗ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇവിടെ കിട്ടുന്ന ഇൻസേർട്ട് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഡയലോഗ് ബോക്സിൽ നിന്ന് നമ്മൾ ആവറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ്സ് ഡയലോഗ് ബോക്സിൽ നിന്ന് നമ്മൾ മുമ്പ് ചെയ്ത പോലെ ഫംഗ്ഷൻ്റെ ആർഗ്യുമെൻറ്റ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഫംഗ്ഷൻ്റെ ആർഗ്യുമെൻറ്റ്സ് നമുക്ക് വേണ്ട മാർക്ക് M1, M2, M3 എന്ന് പറയുന്ന മാർക്കുകളാണ്. ഇതിന് വേണ്ട സെല്ല് നമ്മളിവിടെ പറഞ്ഞു കൊടുക്കുക, C2, D2, E2. മുമ്പ് ചെയ്തപോലെ തന്നെ ഇതിനെ ഇതേപോലെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആ സെല്ലിലെ മാർക്കുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ആവറേജ് ഇവിടെ ഓൾറെഡി തന്നെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ എക്സലിൻ്റെ ഷീറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അനിൽകുമാർ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ആവറേജ് ഇവിടെ പ്രിൻ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇതേപോലെ തുടർന്നുള്ള സ്റ്റുഡൻസിൻ്റെ ആവറേജുകൾ നമുക്ക് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതേപോലെ നമുക്ക് എക്സലിനകത്തെ ഫംഗ്ഷൻസ് ഉപയോഗിച്ച് സ്റ്റുഡൻസിൻ്റെ മാർക്കിൻ്റെ സം അതേപോലെ തന്നെ ആവറേജ് എന്നിവ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. നമ്മൾ സം എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് ടോട്ടൽ കാണുകയും ആവറേജ് ഫംഗ്ഷൻ ഉപയോഗിച്ച് മാർക്കിൻ്റെ ആവറേജ് കാണുകയും ചെയ്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് റിസൾട്ട് കാണുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് റിസൾട്ട് കാണേണ്ട സെല്ല് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇൻസേർട്ട് മെനുവിൽ നിന്ന് ഫംഗ്ഷൻ എടുക്കുക. ഇൻസേർട്ട് ഫംഗ്ഷൻ ഡയലോഗ് ബോക്സിൽ ഇഫ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റിൽ ഇവിടെ നമ്മൾ ലോജിക്കൽ ടെസ്റ്റ് ആയിട്ടാണ് കണ്ടീഷൻ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന റിസൾട്ട് ടോട്ടൽ മാർക്കിനെ ബേസ് ചെയ്താണ്. ടോട്ടൽ മാർക്ക് റെപ്രസെൻ്റ് ചെയ്യുന്നത് മാർക്ക് 1, മാർക്ക് 2, മാർക്ക് 3 എന്നീ 3 മാർക്കുകളുടെ ടോട്ടലാണ്. ഇവിടെ നമുക്ക് സ്വന്തമായിട്ടൊരു ആർഗ്യുമെൻറ്റ് തയ്യാറാക്കാം. അതായത് ടോട്ടൽ മാർക്ക് 150 അതിൽ കൂടുതലുള്ളവരെ പാസ്സായതായിട്ടും 150 താഴെയുള്ളവരെ ഫെയിൽഡ് ആയതായിട്ടും കണക്കാക്കാം. ഇത് നമ്മൾ ഇഫ് കണ്ടീഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ടോട്ടൽ മാർക്ക് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 150 എന്ന് നമ്മുടെ കണ്ടീഷൻ ഇവിടെ അപ്ലൈ ചെയ്യുക. കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ നമുക്ക് കിട്ടേണ്ട വാല്യൂ പാസ്സായിട്ടും, കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ നമുക്ക് കിട്ടേണ്ട വാല്യൂ ഫെയിൽഡ് ആയിട്ടും കൺസിഡർ ചെയ്യാം. ഇതിനെ നമുക്ക് വർക്ക്ഷീറ്റിലേക്ക് പ്രിൻ്റ് ചെയ്യിക്കാം. നോക്കുക, നമ്മൾ കൊടുത്ത കണ്ടീഷൻ പ്രകാരം ഇവിടെ ടോട്ടൽ മാർക്ക് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 150 ആണെന്നുണ്ടെങ്കിൽ പാസ്. നമുക്കിവിടെ റിസൾട്ട് കിട്ടുക. ഇതിനെ നമുക്ക് ബാക്കിയുള്ള സെല്ലുകളിലേക്കും ഫിൽ ചെയ്യിക്കാം. നോക്കുക, നമ്മൾ കൊടുത്ത കണ്ടീഷൻ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക. ടോട്ടൽ മാർക്ക് 150 താഴെയുള്ള, റിസൾട്ട് ഫെയിൽഡ് ആയിട്ട് ഇവിടെ കാണാൻ പറ്റും.
ഇഫ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കണ്ടീഷൻ ചെക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ഇഫ് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഇനി നമുക്ക് സ്റ്റുഡൻസിൻ്റെ ഗ്രേഡ് എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഗ്രേഡ് എന്ന് പറയുന്ന ഒരു ഫീൽഡ് എൻ്റർ ചെയ്യുക. ഇതിനുശേഷം നമുക്ക് ഗ്രേഡ് കാണുന്നത് പുതിയൊരു രീതിയിൽ കണ്ടീഷൻസിനെ കൊടുക്കാം. ആദ്യമായിട്ട് ഇവിടെ നമുക്ക് ഫോർമുല ബാറിനെ പരിചയപ്പെടാം. കണ്ടീഷൻസ് നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഏരിയയാണ് ഈ ഫോർമുല ബാർ എന്നറിയപ്പെടുന്നത്. ഫോർമുല ബാർ നമുക്ക് വ്യൂ മെനുവിൽ നിന്ന് കിട്ടും. ഇതിനെ നമുക്ക് ഡിസേബിൾ ആക്കുകയും അതുപോലെ തന്നെ എനേബിൾ ആക്കുകയും ചെയ്യാം. ഗ്രേഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആവറേജിൻ്റെ ബേസിലായിരിക്കും. ഇവിടെ നമ്മൾ ഗ്രേഡ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആവറേജിൽ ഓരോ കുട്ടിക്കും കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ആവറേജ് 80 and above കിട്ടിയവരെ ഡിസ്റ്റിങ്ഷൻ ആയിട്ടും ആവറേജ് 60 and above കിട്ടിയവരെ ഫസ്റ്റ് ക്ലാസ് ആയിട്ടും കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ ആവറേജ് 50 and above കിട്ടിയവരെ സെക്കൻഡ് ക്ലാസ് ആയിട്ടും ആവറേജ് 50 താഴെയുള്ളവരെ ഫെയിൽഡ് ആയതായിട്ടും കൺസിഡർ ചെയ്യാം. ആർഗ്യുമെൻ്റ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ നമുക്ക് കിട്ടേണ്ട റിസൾട്ടിൻ്റെ സെല്ലിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈക്വൽ ടു എന്ന് പറയുന്ന സിമ്പിൾ നമ്മൾ ഇവിടെ കൊടുക്കുക. ഫോർമുല ബാർ വഴി നമ്മൾ ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈക്വൽ ടു എന്ന് പറയുന്ന ഈ സിമ്പിൾ ആദ്യം നമ്മൾ യൂസ് ചെയ്യണം. ഇതിനുശേഷം നമ്മുടെ ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് ഇഫ് ഫംഗ്ഷനിൽ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ നമുക്ക് കൊടുക്കേണ്ട ആർഗ്യുമെൻ്റ് ആവറേജിനെ ബേസ് ചെയ്താണെന്ന് പറഞ്ഞല്ലോ. ആവറേജിന് നമ്മളിവിടെ പറഞ്ഞു കൊടുക്കേണ്ട സെല്ല് G2 എന്ന് പറയുന്ന ഇതേ രീതിയിൽ G2 ഗ്രേഡ് ഓർ ഈക്വൽ ടു 80 എന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു കോമ ഇടുക. നമുക്ക് ഈ കണ്ടീഷൻ ഉപയോഗിച്ച് കിട്ടേണ്ട റിസൾട്ട് ഇതേ രീതിയിൽ ഡബിൾ കോട്ട്സിനുള്ളിൽ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു കോമ ഇടുക. ഇവിടെ നോക്കുക, നമ്മൾ കൊടുത്തിരിക്കുന്ന ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ് ആവറേജ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 80 ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഡിസ്റ്റിങ്ഷൻ. അതുപോലെ തന്നെ അടുത്ത ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ് ഈഫിൻ്റെ സഹായത്തോടെ കൊടുക്കുക. G2 ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 60 ആണെങ്കിൽ നമുക്ക് കിട്ടേണ്ട റിസൾട്ട് ഫസ്റ്റ് ക്ലാസ് ആയിട്ട് അസൈൻ ചെയ്യുക. അടുത്തതായിട്ട് മൂന്നാമത്തെ നമ്മുടെ കണ്ടീഷൻ വീണ്ടും ഇഫ് ഉപയോഗിക്കുക.
ജി ടു ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 50 ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് സെക്കൻഡ് ക്ലാസ് ആയിട്ട് അസൈൻ ചെയ്യാം. അടുത്തതായിട്ട് ഇഫ് ജി ടു ലെസ് ദാൻ 50 ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഫെയിൽഡ് ആയതായിട്ട് അസൈൻ ചെയ്യുക. നോക്കുക, ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫംഗ്ഷൻസിൽ ഈഫിന് പുറമെ ഒരു ബ്രാക്കറ്റ് ഇവിടെ എല്ലാ ആർഗ്യുമെൻസിൻ്റെ കൂടെയും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനെയെല്ലാം നമ്മൾ ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് കൊടുത്തതിന് ശേഷം ഏറ്റവും അവസാനമായിട്ട് ക്ലോസ് ചെയ്യുക. ഇതേപോലെയാണ് ഫോർമുല ബാറിൽ നമ്മൾ ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഇതിനുശേഷം നമ്മൾ കീബോർഡിൽ എൻ്റർ കീ പ്രസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നമ്മൾ കൊടുത്ത ആർഗ്യുമെൻറ്റിനെ ബേസ് ചെയ്ത് ഗ്രേഡ് ഒന്നാമത്തെ റോയിൽ പ്രിൻ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇതിനെ നമ്മൾ താഴേക്ക് ഓട്ടോ ഫിൽ ചെയ്യിക്കുക. നോക്കുക, നമ്മൾ കൊടുത്ത ആർഗ്യുമെൻ്റ് പ്രകാരമാണോ ഗ്രേഡ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്രകാരം നമുക്ക് ഫോർമുല ബാറിൻ്റെ സഹായത്തോടെ ഇഫ് കണ്ടീഷൻ അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് എക്സലിലെ മറ്റ് ഫംഗ്ഷനെ കുറിച്ച് പഠിക്കാം. ആദ്യമായിട്ട് ഈ ടോട്ടൽ മാർക്കിൽ നിന്ന് ഏറ്റവും ഉയർന്ന മാർക്ക് ഏതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഫംഗ്ഷനാണ് മാക്സ് ഫംഗ്ഷൻ. മാക്സ് ഫംഗ്ഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതിനുവേണ്ടി ഒരു ഫീൽഡ് എൻ്റർ ചെയ്യുക. എന്നിട്ട് എവിടെയാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻസേർട്ട് മെനുവിൽ നിന്ന് ഫംഗ്ഷൻ എടുക്കുക. ഇവിടെ സെലക്ട് കാറ്റഗറിയിൽ നിന്ന് നമ്മൾ ഓൾ ഫംഗ്ഷൻസ് ചൂസ് ചെയ്യുക. ഓൾ ഫംഗ്ഷൻസ് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈ കാണുന്ന സെപ്പറേറ്റ് ഫംഗ്ഷൻസിലുള്ള എല്ലാവിധ ഫംഗ്ഷൻസും ഉൾപ്പെടുന്നതാണ് ഓൾ ഫംഗ്ഷൻസ്. ഇവിടെ നിന്ന് നമ്മൾ മാക്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ സെർച്ച് ചെയ്യുക. ഇതിനായിട്ട് എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കീബോർഡിൽ എം എന്ന് പറയുന്ന ലെറ്റർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം മാക്സ് ചൂസ് ചെയ്യുക. ഇവിടെ കിട്ടുന്ന ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് ഡയലോഗ് ബോക്സിൽ നമ്മൾ ഇതിന് വേണ്ട ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് സെൽ റേഞ്ച് പറഞ്ഞു കൊടുക്കുക. ഇവിടെ നമുക്ക് F2 മുതൽ F15 വരെയുള്ള സെല്ലാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട മാക്സിമം ഫംഗ്ഷനിലേക്ക് അപ്ലൈ ചെയ്യേണ്ട. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യാം. നോക്കുക, നമ്മൾ കൊടുത്ത ഫംഗ്ഷൻ ആർഗ്യുമെൻറ്റ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. 267. ഇതുപോലെ തന്നെ നമുക്ക് ടോട്ടൽ മാർക്കിൽ
ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മിനിമം മാർക്ക് എത്രയെന്ന് കണ്ടുപിടിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഫംഗ്ഷനാണ് മിൻ ഫംഗ്ഷൻ. ഇതിനായിട്ട് ഒരു ഫീൽഡ് എൻ്റർ ചെയ്യുക, അതിനുശേഷം നമുക്ക് റിസൾട്ട് ഇടേണ്ട സെല്ല് സെലക്ട് ചെയ്യുക. ഇൻസേർട്ടിൽ നിന്ന് ഫംഗ്ഷൻ വഴി ഓൾ ഫംഗ്ഷൻസ് ഇവിടെ നിന്ന് മിൻ ഫംഗ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. മുമ്പ് ചെയ്തതുപോലെ തന്നെ നമ്മളുടെ ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുമ്പ് കൊടുത്ത അതേ സെൽ റേഞ്ചാണ് നമുക്കിവിടെയും കൊടുക്കേണ്ടത്. നോക്കുക, 134 ആണ് ഇവിടുത്തെ ലോവസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട്. ഇതേ രീതിയിൽ നമുക്ക് മാക്സിമം മിനിമം എന്നീ രണ്ട് ഫംഗ്ഷനുകൾ മാർക്കിൻ്റെ ബേസിലും ടോട്ടൽ മാർക്കിൻ്റെ ബേസിലും കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി നമുക്ക് തയ്യാറാക്കിയ മാർക്ക് ലിസ്റ്റിനെ അതിൻ്റെ ഗ്രാഫിക്കൽ വ്യൂ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഗ്രാഫിൽ വരേണ്ട ഡേറ്റയുടെ സെൽ റേഞ്ച് പറഞ്ഞു കൊടുക്കുക. ഇതിനുശേഷം ഇൻസേർട്ട് മെനുവിൽ നിന്ന് ചാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് കിട്ടുന്ന ചാർട്ട് വിസാർഡിൽ ഡിഫറെൻ്റ് ടൈപ്പായിട്ടുള്ള ചാർട്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് കോളം, ബാർ, ലൈൻ, ഇതിന് ഓരോന്നിനും ഇതിന് സബ് ടൈപ്പുകൾ ഇവിടെ കാണാൻ പറ്റും. ഈ ടൈപ്പിൻ്റെ ഗ്രാഫിക്കൽ വ്യൂ ഏത് രീതിയിലാണ് ഈ ബട്ടണെ പ്രസ് ചെയ്താൽ നമുക്ക് ദൃശ്യമാകും. നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ചാർട്ട് ടൈപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ റേഞ്ചിനെ ബേസ് ചെയ്തുള്ള ചാർട്ടിൻ്റെ വ്യൂ ആണ് കാണുന്നത്. ഇതിൻ്റെ സീരീസ് നമുക്ക് റോസ് ആയിട്ടും കോളംസ് ആയിട്ടും ജനറേറ്റ് ചെയ്യും. നമുക്ക് വേണ്ട സീരീസ് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ചാർട്ടിന് ആദ്യം ഒരു ടൈറ്റിൽ കൊടുക്കുക. അതിനുശേഷം ചാർട്ടിൻ്റെ കാറ്റഗറിയിൽ എക്സ് ആക്സിസിൽ നമ്മൾ ഒരു നെയിം എൻ്റർ ചെയ്യുക. നോക്കുക, ഇവിടെ എക്സ് ആക്സിസിൽ സ്റ്റുഡൻസിൻ്റെ നെയിം ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഇവിടെ നെയിമെന്ന് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. വൈ ആക്സിസിൽ സ്റ്റുഡൻസിൻ്റെ മാർക്കാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് വൈ ആക്സിസിൽ മാർക്ക് എൻ്റർ ചെയ്ത് പോവുക. ഇതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചാർട്ടിനെ നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇവിടെ രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ഓപ്ഷൻ ആസ് ന്യൂ ഷീറ്റ്, ചാർട്ടിനെ നമുക്ക് പുതിയൊരു പേജിലേക്ക് ജനറേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ചാർട്ട് 1 എന്ന് പറയുന്ന ഒരു ഡിഫോൾട്ട് നെയിം ഇവിടെ കിടക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ ആസ് ഒബ്ജക്റ്റ് ഇൻ, ചാർട്ടിനെ നമുക്ക് ഡിഫോൾട്ട് ഷീറ്റിലേക്കോ അതല്ലെങ്കിൽ നമ്മുടെ വർക്ക് ബുക്കിലുള്ള മറ്റു ഷീറ്റുകളിലേക്കോ പ്രിൻ്റ് ചെയ്യിക്കാം. ഇവിടെ നമുക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഉദാഹരണമായിട്ട് ആസ് ന്യൂ ഷീറ്റാണ് വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫിനിഷ് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇവിടെ നമുക്ക് ചാർട്ട് 1 എന്ന് പറയുന്ന ന്യൂ പേജിലേക്കാണ് നമ്മുടെ ഗ്രാഫിക്കൽ വ്യൂ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് കുറച്ചും കൂടെ വലുതാക്കി കാണണമെങ്കിൽ ഇതിൻ്റെ സൂം സൈസ് ഇവിടുന്ന് കൂട്ടിക്കൊടുക്കുക. നമ്മുടെ ചാർട്ടിൻ്റെ ഗ്രാഫിക്കൽ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. എക്സ് ആക്സിസിൽ സ്റ്റുഡൻസിൻ്റെ നെയിമും അതുപോലെ വൈ ആക്സിസിൽ മാർക്കും കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ചാർട്ടിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഫോർമാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ചാർട്ടിന് കളേഴ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഫോർമാറ്റ് ടൈപ്പ് എടുത്ത് നമുക്കിതിന് ഓരോ പർട്ടിക്കുലർ ഏരിയയ്ക്കും കളേഴ്സ് അസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഡാറ്റ റേഞ്ച് ഉപയോഗിച്ച് തന്നെ മറ്റൊരു ചാർട്ട് ജനറേറ്റ് ചെയ്യിക്കാം. ഇവിടെ ഡാറ്റ റേഞ്ച് സെലക്ട് ചെയ്യാതെ തന്നെ നമുക്ക് ഇൻസേർട്ട് വഴി ചാർട്ടിലേക്ക് പോവാം. ചാർട്ട് വിസാർഡിൽ നിന്ന് നമ്മൾ മുമ്പ് ചെയ്തത് കോളം ചാർട്ടായിരുന്നു. അതിന് പകരമായിട്ട് നമ്മൾ ബാർ, ലൈൻ, പൈ ഇതേപോലെ ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവിടുന്ന് പൈ ചാർട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ഡാറ്റ റേഞ്ച് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കൊടുത്ത ഡാറ്റ റേഞ്ചിനെ ബേസ് ചെയ്തുള്ള ഗ്രാഫിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനെ റോസ് ആയിട്ടും കോളംസ് ആയിട്ടും പല രീതിയിൽ ഡിസ്പ്ലേ ചെയ്യിക്കാം. അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ചാർട്ടിന് ഒരു ടൈറ്റിൽ കൊടുക്കുക. ഇവിടെ ഡിഫോൾട്ടായിട്ട് M1 എന്നാണ് കിടക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ആസ് ന്യൂ ഷീറ്റിലേക്ക് ചാർട്ട് 2 ആയിട്ട് ഇതിനെ ജനറേറ്റ് ചെയ്യിക്കാം. ഇതിനുശേഷം ഫിനിഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമ്മൾ കോളം ചാർട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൈ ചാർട്ടാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഓരോ സ്റ്റുഡൻസിൻ്റെയും മാർക്ക് നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത് പെർസെൻറ്റേജ് ബേസിലായിരിക്കും. നോക്കുക, ഈ ലിസ്റ്റ് ബോക്സിൽ നിന്ന് ഓരോരുത്തർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കളറിൻ്റെ ആ സെല്ലിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഉദാഹരണമായിട്ട് മാർട്ടിൻ, ഓരോരുത്തരുടെ നിശ്ചിത പെർസെൻറ്റേജ് നമുക്കിവിടെ ദൃശ്യമാകും. ഇനി നമുക്ക് ഇതിനെ ഫോർമാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഫോർമാറ്റ് ചാർട്ട് ഏരിയ എടുക്കുക. ഫോർമാറ്റ് ചാർട്ട് ഏരിയയിൽ നമുക്കിവിടെ ചാർട്ടിന് പ്രത്യേക ഫോണ്ടോ കളറോ സെറ്റ് ചെയ്യാവുന്നതാണ്. നോക്കുക, നമുക്ക് ഇതിൻ്റെ വ്യൂ സൂം ചെയ്യിക്കാം. അപ്പം ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഈ ചാർട്ടിനെ ഡിസൈൻ ചെയ്യാൻ പറ്റും ഫോർമാറ്റ് ഓപ്ഷൻ വഴി. ഇനി നമുക്ക് എക്സലിലെ ഫോർമാറ്റിംഗ് ആപ്ലിക്കേഷൻസിനെ കുറിച്ച് പഠിക്കാം. അതിനായിട്ട് ഫോർമാറ്റ് മെനുവിൽ നിന്ന് സെൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ ഫോർമാറ്റ് സെൽസ് എന്ന് പറയുന്ന ഡയലോഗ് ബോക്സിൽ ആദ്യത്തെ ടാബ് നമ്പർ ആണ്. ഇവിടെ ഒന്നാമത്തെ കാറ്റഗറിയിൽ ജനറൽ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ ജനറൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഡിഫോൾട്ടായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ജനറൽ ഓപ്ഷൻ വഴി നമുക്ക് സെല്ലിലേക്ക് ഏത് ടൈപ്പിലുള്ള ഡാറ്റ വേണമെങ്കിലും എൻ്റർ ചെയ്യാം. ഇനി നമ്പർ ഫോർമാറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ സീരീസിലുള്ള നമ്പറുകളെ ആ സെല്ലിലേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ ആവറേജ് എന്ന് പറയുന്ന ഈ കോളത്തിലെ ഡെസിമൽ പ്ലേസസിനെ സെറ്റ് ചെയ്യാം. ആദ്യമായിട്ട് ഇത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോർമാറ്റിൽ നിന്ന് സെൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമ്പർ എന്ന് പറയുന്ന കാറ്റഗറി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഡെസിമൽ പ്ലേസ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സാധാരണയായിട്ട് ഡെസിമൽ പ്ലേസ് 2 ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ റെപ്രസെൻറ്റേഷൻ ഏത് രീതിയിലാണെന്ന് പറഞ്ഞു കൊടുക്കുക. ദെൻ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇപ്പോൾ നമ്മൾ കൊടുത്ത പ്രകാരം ഡെസിമൽ പ്ലേസ്
ദശാംശം കഴിഞ്ഞ് രണ്ട് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് നമ്പർ കാറ്റഗറിയിലുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു നോക്കാം. ഉദാഹരണമായിട്ട് ഡേറ്റ്, ഡേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഇവിടെ ഡേറ്റിന് വേണ്ട സെൽസ് റേഞ്ച് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഫോർമാറ്റ് സെൽസിൽ നിന്നും ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇതിൻ്റെ ടൈപ്പ് ഏത് രീതിയിൽ വരണം എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ ഡേറ്റ എൻ്റർ ചെയ്യുമ്പം അത് ഡേറ്റിൻ്റെ ഒരു ഫോർമാറ്റിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഈ ഫീൽഡിലേക്ക് നമ്മൾ ഏത് ടൈപ്പിലുള്ള ഡേറ്റ എൻ്റർ ചെയ്താലും അത് ഡേറ്റ് ഫോർമാറ്റായിട്ടായിരിക്കും എടുക്കുന്നത്. ഇനി അടുത്ത ടാബ് അലൈൻമെൻറ്റ്. അലൈൻമെൻറ്റിൽ നമുക്ക് ഡേറ്റയുടെ അല്ലെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്യുന്ന ടെക്സ്റ്റിൻ്റെ അലൈൻമെൻറ്റ് നമുക്കിഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാം. ഇവിടെ ടെക്സ്റ്റ് അലൈൻമെൻറ്റ്, ഇതിൽ ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന ടാബിൽ ജനറൽ, ലെഫ്റ്റ് എന്നിങ്ങനെ കാണും. ഇപ്പം നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റ സെല്ലിലെ ഏത് ഏരിയയിൽ, ഉദാഹരണമായിട്ട് സെൻട്രൽ വരണമെങ്കിൽ ഇവിടെ സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വെർട്ടിക്കലായിട്ട് എവിടെയാണ് പൊസിഷൻ ചെയ്യേണ്ടത്, ഉദാഹരണമായിട്ട് സെൻറ്റർ വേണോ ബോട്ടം വേണോ അതോ ജസ്റ്റിഫൈ ചെയ്യണോ എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഉദാഹരണമായിട്ട് നമുക്കിവിടെ ബോട്ടം സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഓറിയൻറ്റേഷൻ നമുക്ക് ഇതേ രീതിയിൽ അപ്ലൈ ചെയ്യാം. താഴേക്കോ മുകളിലേക്കോ നമുക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഡിഗ്രി ബേസ്ഡ് ആയിരിക്കും ഡേറ്റ പ്രിൻ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ ഫീൽഡിലേക്ക് ഒരു ഡേറ്റ എൻ്റർ ചെയ്ത് നോക്കുക. നോക്കുക, നമ്മൾ കൊടുത്ത ഓറിയൻറ്റേഷൻ പ്രകാരമാണ് ഇവിടെ ഡേറ്റ എൻ്റർ ചെയ്ത് വന്നിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് ടെക്സ്റ്റിനെ അല്ലെങ്കിൽ ഡേറ്റയെ അതിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള ഓറിയൻറ്റേഷൻ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ടെക്സ്റ്റ് കൺട്രോളാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ഇവിടെ എൻ്റർ ചെയ്യുന്ന ഡേറ്റ, ഇതിപ്പോൾ ഒരു കോളം കഴിഞ്ഞ് മറ്റൊന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർമാറ്റ് സെൽസിൽ അലൈൻമെൻറ്റിനകത്ത് ഷ്രിങ്ക് ടു ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇത് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഓക്കെ അടിക്കുക. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ സെല്ലിനകത്ത് ഒതുക്കിക്കൊണ്ട് ഈ ഡേറ്റയെ പ്രിൻ്റ് ചെയ്തിരിക്കുന്നു. ഇനി അടുത്തായിട്ടുള്ള ഓപ്ഷൻ റാപ്പ് ടെക്സ്റ്റാണ്. ഇത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ അടുത്ത സെല്ലിലേക്ക് ഒരു ഡേറ്റ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഫോർമാറ്റ് സെൽസിൽ നിന്ന് റാപ്പ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിനെ ആ സെല്ലിൽ അതിൻ്റെ സൈസ് നഷ്ടപ്പെടാതെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ കോളത്തിൻ്റെ വിഡ്ത് കൂടിയതായിട്ട് കാണാൻ പറ്റും. ഇനി അടുത്ത ഓപ്ഷൻ മെർജ് സെൽസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് നമുക്ക് രണ്ട് സെല്ലുകളെ തമ്മിൽ ഒന്നിച്ച് മെർജ് ചെയ്യിക്കാവുന്നതാണ്. മെർജ് ചെയ്യേണ്ട സെല്ല് ആദ്യം നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം ഫോർമാറ്റ് സെൽസിൽ നിന്ന് മെർജ് സെൽസ് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇപ്പോൾ ഇവിടെ ഈ കോളങ്ങൾ തമ്മിൽ മെർജ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങോട്ട് നമുക്ക് നേരിട്ട് ഡേറ്റ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് ഫോർമാറ്റിംഗ് ബാർ വഴി ഇതിൻ്റെ അലൈൻമെൻറ്റ് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഉദാഹരണമായിട്ട് ഡേറ്റ ഇപ്പം അലൈൻ ലെഫ്റ്റിലാണ് കിടക്കുന്നത്, ഇതിനെ സെൻട്രലിലേക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ റൈറ്റിലേക്കും അപ്ലൈ ചെയ്യാം. ഇനി ഫോർമാറ്റ് സെൽസിൽ ഫോണ്ട് എന്ന് പറയുന്ന ടാബാണ്. നമുക്ക്
ഒരു ടെക്സ്റ്റിൻ്റെ ഫോണ്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നോക്കാം. ഇവിടെ ഫോണ്ട് ടൈപ്പ്, അതുപോലെ തന്നെ സ്റ്റൈല്, സൈസ്, അണ്ടർലൈൻ, അതുപോലെ തന്നെ കളർ എന്നിങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ടെക്സ്റ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ ചെയ്ത ഈ മാർക്ക് ഷീറ്റിലെ ഡേറ്റയെ നമുക്ക് സെലക്ട് ചെയ്ത് വിവിധ ഫോണ്ട് സെറ്റ് ചെയ്യാം. ഇതേ രീതിയിൽ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഫോർമാറ്റ് ഫോണ്ടിൽ നിന്ന് ഫോണ്ട് സെലക്ട് ചെയ്യുക. അതിൻ്റെ സ്റ്റൈല് ബോൾഡ് ആക്കണമെങ്കിൽ ബോൾഡ് ആക്കുക, സൈസ് കൂട്ടി കൊടുക്കണമെങ്കിൽ സൈസ് കൂട്ടി കൊടുക്കുക. അതുപോലെ തന്നെ കളർ ഇപ്പോൾ ഓട്ടോമാറ്റിക്, അതായത് ബ്ലാക്ക് കളറായിരിക്കും കിടക്കുന്നത്. ഇവിടെ നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ഓക്കെ അടിക്കുക. ഇപ്പോൾ നമുക്ക് ആ ടെക്സ്റ്റിൻ്റെ ഫോർമാറ്റിംഗ് മോഡാണ് കാണുന്നത്. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത അതേ മോഡിലേക്കാണ് ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഹെഡിങ്ങിൻ്റെ ഫോർമാറ്റ് അപ്ലൈ ചെയ്യാം. ആദ്യമായിട്ട് ഇത് സെലക്ട് ചെയ്യാം. അതിനുശേഷം പഴയ പോലെ തന്നെ ഫോർമാറ്റ് ഫോണ്ടിൽ വരിക. ഇവിടെ നിന്ന് നമുക്ക് വേറൊരു ഫോണ്ട് പറഞ്ഞു കൊടുക്കാം, ഉദാഹരണമായിട്ട് ഏരിയൽ ബ്ലാക്ക്. അതുപോലെ തന്നെ അതിൻ്റെ സൈസും കൂട്ടി കൊടുക്കാം. നമുക്ക് ഇവിടെ കളർ സെപ്പറേറ്റ് കളർ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഓക്കെ അടിക്കുക. ഇനി നമുക്ക് ഇതിനൊരു ടൈറ്റിൽ എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒന്നാമത്തെ റോയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഹെഡിങ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പായിട്ട് വേണം ടൈറ്റിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ മുമ്പ് പഠിച്ച പോലെ തന്നെ റോസും കോളംസും അഡീഷനായിട്ട് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം. ഇവിടെ നമുക്ക് സീരിയൽ നമ്പറിന് തുടങ്ങുന്ന ഈ ഒന്നാമത്തെ റോയ്ക്ക് മുമ്പായിട്ടാണ് അഡീഷണൽ റോസ് വേണ്ടത്. ഇതിന് നമ്മൾ ആദ്യം ഇവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇൻസേർട്ടിൽ നിന്ന് റോസ് എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് നിലവിലുള്ള റോയ്ക്ക് മുകളിലായിട്ട് അഡീഷണൽ റോ കിട്ടിയിട്ടുണ്ട്. ഇനിയും എക്സ്ട്രാ റോസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻസേർട്ട് റോസ് അപ്ലൈ ചെയ്യാം. ഇതിനുശേഷം നമുക്കിവിടെ ഒരു ടൈറ്റിൽ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഉദാഹരണമായിട്ട് സ്റ്റുഡൻസ് മാർക്ക് ഷീറ്റെന്ന് നമുക്കിതിനെ ടൈറ്റിൽ കൊടുക്കാം. ഇപ്പോൾ മുമ്പ് ചെയ്ത പോലെ തന്നെ നമുക്കിതിനെ മെർജ് ചെയ്യിക്കാം. ആദ്യം സെലക്ട് ചെയ്യുക, അതിനുശേഷം ഫോർമാറ്റ് സെൽസിൽ നിന്ന് അലൈൻമെൻ്റ് എടുക്കുക, മെർജ് സെൽസ് കൊടുക്കുക. ഇപ്പോൾ ഈ സെല്ലിനെ തമ്മിൽ മെർജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഫോർമാറ്റിംഗ് ആപ്ലിക്കേഷൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫോർമാറ്റ് സെൽസിൽ പോയി അപ്ലൈ ചെയ്തതിന് പകരം നമുക്കിവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇത് ഫോർമാറ്റ് ബാറെന്ന് നമ്മൾ മുമ്പ് പഠിച്ചുവല്ലോ. നമുക്കിവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് സൈസ് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ബോൾഡ് ആക്കണമെങ്കിൽ ബോൾഡ് ആക്കാം. അലൈൻമെൻറ്റ്, ലെഫ്റ്റ് അലൈൻമെൻറ്റ്, സെൻറ്റർ, റൈറ്റ്, ഇങ്ങനെ മൂന്ന് അലൈൻമെൻറ്റ് ഉണ്ടാവും. നമുക്കിവിടുന്ന് സെൻറ്റർ അലൈൻമെൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫോണ്ട് നമുക്ക് ഇഷ്ടമുള്ള ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കളർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോണ്ട് കളർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇതേ രീതിയിൽ നമുക്ക് അഡീഷണൽ റോ ഇൻസേർട്ട് ചെയ്ത് ടൈറ്റിൽസ് കൊടുക്കാം. ഇനി ഫോർമാറ്റ് സെൽസിലെ ഫോണ്ടാണല്ലോ നമ്മൾ പറഞ്ഞത്. ഇതിന് നമുക്ക് ഇനി എക്സ്ട്രാ എഫക്റ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഏത് സെല്ലിലാണ് ഈ എഫക്റ്റ് കൊടുക്കേണ്ടത് ആ സെല്ല് സെലക്ട് ചെയ്യാം. ഫോർമാറ്റ് ഫോണ്ടിൽ നിന്ന് മൂന്ന് തരത്തിലുള്ള എഫക്റ്റുകളായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രിവ്യൂ എങ്ങനെയാണെന്ന് നമുക്കിവിടെ കാണിച്ചു തരും. ഉദാഹരണമായിട്ട് സ്ട്രൈക്ക് ത്രൂ എന്ന് പറയുന്ന എഫക്റ്റ്, നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റയുടെ കുറുകെ ഒരു വരയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സൂപ്പർ സ്ക്രിപ്റ്റ്, സബ്സ്ക്രിപ്റ്റ്, ഇതിൻ്റെയൊക്കെ പ്രിവ്യൂ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഉദാഹരണമായിട്ട് സൂപ്പർ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാം, ഓക്കെ അടിക്കുക. നോക്കുക,
ഇത് സൂപ്പർ സ്ക്രിപ്റ്റ് ചെയ്ത ഡേറ്റയാണ് നമുക്ക് ഈ കോളത്തിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സബ്സ്ക്രിപ്റ്റ് എങ്ങനെയാണെന്ന് ചെയ്യുന്നത് നോക്കാം. നോക്കുക, ഇപ്പം നമുക്ക് ഡേറ്റയ്ക്കകത്ത് ഈ രീതിയിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡേറ്റയുടെ ഡേറ്റ എൻറ്റർ ചെയ്തതിന് ശേഷം അതിന് സെല്ല് പറഞ്ഞു കൊടുത്തിട്ട് സെൽസിൽ വന്നിട്ട് ഈ ഓപ്ഷൻ ടിക്ക് ചെയ്യാം. ഇനി അടുത്തായിട്ട് ബോർഡർ എന്ന് പറയുന്ന ടാബാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ മൂന്ന് ഓപ്ഷനാണുള്ളത്, നൺ, ഔട്ട്ലൈൻ, ഇൻസൈഡ്. ആദ്യമായിട്ട് നമുക്ക് നോക്കാം നമുക്ക് ഈ മാർക്ക് സ്റ്റേറ്റ്മെൻറ്റ് പ്രിൻ്റ് എടുക്കുമ്പോഴുള്ള പ്രിവ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. ഫയൽ മെനുവിൽ നിന്ന് പ്രിൻ്റ് പ്രിവ്യൂ എടുത്തു നോക്കുക. എക്സലിൽ നമുക്ക് കിട്ടുന്ന റോസ് ആൻഡ് കോളംസ് നമുക്ക് ഈ നോർമൽ കേസിൽ പ്രിവ്യൂ എടുക്കുമ്പോൾ കാണാൻ പറ്റില്ല. നമുക്ക് എടുക്കുന്ന പ്രിൻറ്റിലേക്ക് ഈ റോസ് ആൻഡ് കോളംസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ സെൽ റേഞ്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഫോർമാറ്റ് സെൽസിൽ നിന്ന് ഇവിടെ നമ്മൾ കണ്ടല്ലോ ബോർഡർ ഓപ്ഷനകത്ത് മൂന്ന് ഓപ്ഷനുണ്ട്, നൺ, ഔട്ട്ലൈൻ, ഇൻസൈഡ്. ഇവിടെ നമ്മൾ ഇൻസൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ചെക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വേണ്ട റോസ് ആൻഡ് കോളംസ് ഇതേപോലെ കിട്ടത്തുള്ളൂ. ഔട്ട്ലൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഔട്ട്ലൈൻ മാത്രമേ ഉള്ളൂ കിട്ടത്തുള്ളൂ. നൺ ആകുമ്പോൾ ആണ് നമ്മൾ മുമ്പ് കണ്ട ആ പ്രിവ്യൂവിൽ റോസും കോളംസും ഒന്നും നമുക്ക് കിട്ടാറില്ല. ഇതിൻ്റെ സ്റ്റൈല് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതായത് ലൈൻസിൻ്റെ ഷെയ്ഡും കാര്യങ്ങളും ഒക്കെ. ഈ രീതിയിൽ ഇതിന് എഫക്റ്റ് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഇതിനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന എക്സ്ട്രാ എഫക്റ്റുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഷീറ്റിലേക്ക് കളർ ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കളർ എന്ന് പറയുന്ന പാനലിൽ നിന്ന് നമുക്ക് വേണ്ട കളർ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ അടിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ പ്രിൻ്റ് പ്രിവ്യൂ എടുത്തു നോക്കുക. ഫയലിൽ നിന്ന് പ്രിൻ്റ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു നോക്കുക. നമ്മൾ കൊടുത്ത സെൽ റേഞ്ചിനെ ബേസ് ചെയ്താണ് നമുക്ക് ഈ ബോർഡർ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് പാറ്റേൺ ഫിൽ ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് പാറ്റേൺ ഫിൽ ചെയ്യേണ്ട സെല്ല് നമ്മൾ സെലക്ട് ചെയ്യുക. ഉദാഹരണമായിട്ട് നമുക്ക് ഈ സ്റ്റുഡൻസ് മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ഈ ടൈറ്റിൽ ഒരു പാറ്റേൺ നമുക്ക് അപ്ലൈ ചെയ്യാം. ആദ്യമായിട്ട് ഇത് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഫോർമാറ്റ് സെൽസിൽ നിന്ന് പാറ്റേൺ എടുക്കുക. ഇവിടെ ഇപ്പോൾ കളറ് ഒന്നും സെലക്റ്റഡ് ആയിട്ടില്ല, നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ള പാറ്റേൺ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഉദാഹരണമായിട്ട് ഇതിലേതെങ്കിലും ഒരു പാറ്റേൺ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഓക്കെ അടിക്കുക. നോക്കുക, ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലിലേക്ക് ആ പാറ്റേൺ അപ്ലൈ ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് വർക്ക് ബുക്കിലെ ഷീറ്റിന് എങ്ങനെയാണ് ഒരു നെയിം കൊടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് കാണുന്ന ഷീറ്റ് 1, ഷീറ്റ് 2, ഷീറ്റ് 3 എന്നിങ്ങനെ ഡിഫോൾട്ടായിട്ട് ഈ നെയിമിലാണ് അറിയപ്പെടുന്നത്. ഇതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു പേര് കൊടുത്ത് അസൈൻ ചെയ്യാം. അതിനായിട്ട് ഫോർമാറ്റ് മെനുവിൽ നിന്ന് ഷീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ റീനെയിം എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഷീറ്റ് 1 സെലക്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ റീ എൻട്രർ ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമുക്കിവിടെ മാർക്ക് എന്ന് പറഞ്ഞ് ഈ ഷീറ്റിനെ കൊടുക്കാം. ഡയറക്റ്റായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഷീറ്റ് അറിയപ്പെടുന്നത് മാർക്ക് എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഷീറ്റിനെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. നോർമൽ കേസിൽ നമ്മൾ ഒത്തിരിയധികം ഷീറ്റ് ഒരേ വർക്ക് ബുക്കിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഷീറ്റിനെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഫോർമാറ്റിൽ നിന്ന് ഷീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിന്ന് ഹൈഡ് എടുക്കുക. ഇപ്പോൾ മാർക്ക് എന്ന് പറയുന്ന ഷീറ്റ് ഹൈഡ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇവിടെ മാർക്ക് എന്ന് പറയുന്ന ഷീറ്റ് അപ്രത്യക്ഷമായിട്ടുണ്ട്. നമുക്കിതിനെ വീണ്ടും അൺഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർമാറ്റിൽ നിന്ന് ഷീറ്റിൽ നിന്ന് അൺഹൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക.
സാധാരണയായിട്ട് ഹൈഡ് ചെയ്ത ഷീറ്റുകളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ മാർക്ക് എന്ന് പറയുന്ന ഷീറ്റ് സെലക്ട് ചെയ്യുക, ഓക്കെ അടിക്കുക. വീണ്ടും ആ ഷീറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഷീറ്റിനെ ഹൈഡ് ചെയ്യുകയും അൺഹൈഡ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ ഷീറ്റിന് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷീറ്റിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഒരു പിക്ചറോ അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് അസൈൻ ചെയ്യേണ്ട പിക്ചർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക, അതിനുശേഷം ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇപ്പോൾ നമ്മൾ ചെയ്ത മാർക്ക് ഷീറ്റ് എന്ന് പറയുന്ന ഡേറ്റയിലേക്ക് ഷീറ്റിലേക്ക് ഒരു പിക്ചർ ബാക്ക്ഗ്രൗണ്ടായിട്ട് വന്നായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വർക്ക് ബുക്കിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത ഈ ബാക്ക്ഗ്രൗണ്ട് പിക്ചറാണ് വന്നിരിക്കുന്നത്. നമുക്കിത് ഏതെങ്കിലും അവസരത്തിൽ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അതിനായിട്ട് ഫോർമാറ്റ് മെനുവിൽ നിന്ന് ഷീറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്ന് ഡിലീറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്താൽ മതിയാവും. നമ്മളിതുവരെ സ്റ്റുഡൻസ് മാർക്ക് ഷീറ്റ് എന്ന് പറയുന്ന ഈ മാർക്ക് ഷീറ്റ് ടേബിളിലേക്ക് വിവിധ തരത്തിലുള്ള ഫോർമാറ്റിംഗ് ആപ്പ് കാര്യങ്ങൾ അപ്ലൈ ചെയ്തുവല്ലോ. ഇനി നമുക്ക് എക്സലിനകത്ത് ഡിഫോൾട്ടായിട്ടുള്ള ഫോർമാറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ മുകളിൽ കാണുന്ന ടേബിളിൻ്റെ അൺഫോർമാറ്റഡ് രൂപമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ യാതൊരുവിധ ഫോർമാറ്റിംഗ് ആപ്ലിക്കേഷൻസും ഇതിന് കൊടുത്തിട്ടില്ല. ഇതിനെ എക്സലിലെ ഡിഫോൾട്ടായിട്ടുള്ള ഫോർമാറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ആദ്യം ഈ മാർക്ക് ഷീറ്റിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോർമാറ്റ് മെനുവിൽ നിന്ന് ഓട്ടോ ഫോർമാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഓട്ടോ ഫോർമാറ്റിൽ നമ്മൾ മുമ്പ് ചെയ്ത മാനുവൽ ഫോർമാറ്റിങ്ങിന് പകരമായിട്ട് കുറച്ച് ഡിഫോൾട്ടായിട്ടുള്ള ഫോർമാറ്റിംഗ് ഓപ്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മളിത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും വിവിധ തരത്തിലുള്ള ഫോർമാറ്റിംഗ് സ്ലൈഡുകൾ. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ലൈഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ഈ മെത്തേഡിലായിരിക്കും നമ്മുടെ ഈ ടേബിൾ ഫോർമാറ്റ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഇതാ വേണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക, അതിനുശേഷം ഓക്കെ അടിക്കുക. നോക്കുക, ഇത് എക്സലിനകത്തെ ഡിഫോൾട്ടായിട്ടുള്ള ഫോർമാറ്റാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. ഇനി നമ്മൾ ചെയ്ത മാനുവൽ ഫോർമാറ്റിംഗ് ആണ് ഈ കാണുന്നത്. അപ്പം ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് വർക്ക്ഷീറ്റിലേക്ക് ഫോർമാറ്റിംഗ് കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മാനുവലായിട്ടും ഓട്ടോ ഫോർമാറ്റിംഗ് രീതിയിലും എങ്ങനെയാണ് ഫോർമാറ്റ് ചെയ്യുന്നത് പഠിച്ചുവല്ലോ. ഇനി നമുക്കൊരു പ്രത്യേക കണ്ടീഷൻ വെച്ച് ഡേറ്റയെ എങ്ങനെയാണ് ഫോർമാറ്റ് ചെയ്യുന്നത് നോക്കാം. നമുക്കിവിടെ സ്റ്റുഡൻസിൻ്റെ മാർക്ക് 1, മാർക്ക് 2, മാർക്ക് 3 എന്നീ ഫോർമാറ്റിംഗ് കണ്ടീഷൻ വെച്ച് അപ്ലൈ ചെയ്യാം. ഇതിനായിട്ട് ഈ 3 മാർക്കുകളും സെലക്ട് ചെയ്യാം. ഇതിനുശേഷം ഫോർമാറ്റിൽ നിന്ന് കണ്ടീഷൻ ഫോർമാറ്റ് എടുക്കുക. ഇവിടെ കണ്ടീഷൻ ഫോർമാറ്റിൻ്റെ ഒരു ഡയലോഗ് ബോക്സ് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ കണ്ടീഷൻ 1 എന്ന് പറഞ്ഞ് കാണും. ഇവിടെ സെൽ വാല്യൂ ആണ് നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കണ്ടീഷൻ എന്താണെന്ന് നമ്മൾ ഇവിടെ പറഞ്ഞു കൊടുക്കുക. ഉദാഹരണമായിട്ട് നമുക്കിവിടെ 3 വിഷയത്തിനും കിട്ടിയ മാർക്കാണ് നമ്മളിവിടെ സെൽ വാല്യൂ ആയിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇതിൽ 50 മാർക്കും അതിൽ കുറവുള്ളവരെ നമുക്കൊരു പ്രത്യേക രീതിയിൽ ഫോർമാറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലെസ് ദാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ കണ്ടീഷൻ വാല്യൂ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന കണ്ടീഷൻ, നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ M1, M2, M3 എന്നീ 3 സെക്ഷൻ മാർക്കിലെ മാർക്ക് 50 കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ കണ്ടീഷൻ ഫോർമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർമാറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫോർമാറ്റ് സെൽസ് എന്ന് പറഞ്ഞ ഒരു ഡയലോഗ് ബോക്സ് കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് ആ ഡേറ്റയെ മാത്രം ഒരു പർട്ടിക്കുലർ ഫോർമാറ്റിലേക്ക് ഫോർമാറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ 50
താഴെയുള്ള മാർക്കുള്ള സ്റ്റുഡൻസിൻ്റെ മാർക്കുകൾ റെഡ് കളറിൽ കാണാൻ വേണ്ടിയിട്ട് ഈ രീതി നമുക്ക് ഫോർമാറ്റ് ചെയ്യാം. ഇവിടെ ഫോണ്ട് സ്റ്റൈൽ ബോൾഡ് ആക്കുക, കളർ റെഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ വാല്യൂ ഇവിടെ ഓക്കെ ആണെങ്കിൽ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നോക്കുക, നമ്മൾ കൊടുത്ത കണ്ടീഷൻ ഫോർമാറ്റിംഗ് പ്രകാരം ഇവിടെ മാർക്ക് 50 താഴെയുള്ളവരെല്ലാം റെഡ് കളറിൽ ഫോർമാറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് കണ്ടീഷൻ ഫോർമാറ്റിംഗ് എന്ന് പറയുന്നത്, നമ്മളൊരു പർട്ടിക്കുലർ കണ്ടീഷൻ അപ്ലൈ ചെയ്ത് ഫോർമാറ്റ് ചെയ്യുന്ന രീതി. ഇനി നമുക്ക് കണ്ടീഷൻ ഫോർമാറ്റിംഗ് വഴി ഒന്നിൽ കൂടുതൽ കണ്ടീഷൻസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഇനി ടോട്ടൽ മാർക്കിൻ്റെ ബേസിൽ നമുക്ക് മൾട്ടിപ്പിൾ കണ്ടീഷൻസ് അപ്ലൈ ചെയ്യാം. ആദ്യം ടോട്ടൽ മാർക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഫോർമാറ്റിൽ നിന്ന് കണ്ടീഷൻ ഫോർമാറ്റിംഗ് എടുക്കുക. ഇവിടെ നമ്മൾ സെൽ വാല്യൂ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കോളത്തിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കണ്ടീഷൻ ഇങ്ങനെയായിട്ട് അസൈൻ ചെയ്യാം, അതായത് 200 അതിൽ കൂടുതലുള്ളവരെ നമുക്കൊരു പ്രത്യേക രീതിയിൽ ഫോർമാറ്റ് ചെയ്യാം. ഇപ്പം ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം, എന്നിട്ട് ഇവിടെ 200 എന്ന് ടൈപ്പ് ചെയ്യാം. വീണ്ടും അതിൻ്റെ ഫോർമാറ്റിംഗ് ഓപ്ഷൻ എടുക്കുക, ഇവിടെ നമ്മളൊരു പർട്ടിക്കുലർ കളറ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അഡീഷൻ ആഡ് ക്ലിക്ക് ചെയ്യാം. രണ്ടാമത്തെ കണ്ടീഷൻ ഇവിടെ കൊടുക്കുക. ഇവിടെ നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന കണ്ടീഷൻ 150 അതിൽ കൂടുതലുള്ളവർ, അതിനു വേണ്ടിയിട്ട് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, കോളത്തിൽ 150 എന്ന് ടൈപ്പ് ചെയ്യുക, ഫോർമാറ്റ് എടുക്കുക. ഇവിടെ നമ്മളൊരു കളർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത കണ്ടീഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ കൊടുക്കുന്ന കണ്ടീഷൻ 150 താഴെയുള്ളവരെ, ലെസ് ദാൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക, ഇവിടെ 150 എന്ന് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഫോർമാറ്റ് എടുക്കുക. ഇവിടെ നമുക്ക് കളറിന് പകരം ബോർഡർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബോർഡറിന് ഇതേപോലെ കളറുകൾ അപ്ലൈ ചെയ്യാം. ഇനി പാറ്റേൺ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പാറ്റേണും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ ഇരിക്കുക. നോക്കുക, നമ്മൾ കൊടുത്ത മൾട്ടിപ്പിൾ കണ്ടീഷൻ പ്രകാരം ഉള്ള ഫോർമാറ്റിംഗ് ആണ് ഈ കാണുന്നത്. ഈ രീതിയിൽ നമുക്ക് കണ്ടീഷൻ ഫോർമാറ്റിംഗ് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ വർക്ക്ഷീറ്റിനെ എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ പ്രൊട്ടക്ഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വർക്ക്ഷീറ്റിലേക്കുള്ള അൺഓതറൈസ്ഡ് ആയിട്ടുള്ള യൂസിങ് തടയാൻ വേണ്ടിയിട്ട് നമുക്കൊരു പർട്ടിക്കുലർ പാസ്വേഡ് ഉപയോഗിച്ച് ഇതിനെ ലോക്ക് ചെയ്യാം. ഇതിനായിട്ട് ടൂൾസ് മെനുവിൽ നിന്ന് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക, ഇവിടെ പ്രൊട്ടക്ഷൻ ഷീറ്റ് കൊടുക്കുക. ഇവിടെ നമ്മളോട് ആദ്യം ചോദിക്കുന്നത് ഒരു പാസ്വേഡ് എൻ്റർ ചെയ്യാനാണ്. നമ്മളൊരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അലോ ഓൾ യൂസേഴ്സ് എന്ന് പറഞ്ഞ് താഴോട്ടൊരു ലിസ്റ്റ് കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തതിന് ശേഷവും ഏതെങ്കിലും യൂസേഴ്സ് താഴോട്ട് പറയുന്ന ഏതെങ്കിലും യൂസേഴ്സ് അലോ ചെയ്യണമെങ്കിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് ഫോർമാറ്റ് സെൽസ് നമുക്ക് അലോ ചെയ്യണമെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഓപ്ഷൻ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എനേബിളാക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ കൊടുത്ത പാസ്വേഡ് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു കൺഫർമേഷൻ ചോദിക്കും. ഇവിടെയും നമ്മൾ ആദ്യം എൻ്റർ ചെയ്ത പാസ്വേഡ് റീ എൻ്റർ ചെയ്യുക, എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത ഷീറ്റ് പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ടോ ഇല്ലയെന്ന്. നമ്മൾ ഈ സെല്ലിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഒരു മെസ്സേജ് കിട്ടുന്നുണ്ട് ഷീറ്റ് പ്രൊട്ടക്റ്റഡ് ആണെന്നും പറഞ്ഞ്. മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ഒരു ബോക്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വർക്ക്ഷീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കുകയാണ്. നമുക്കിതിലേക്ക് എന്തെങ്കിലും ഓൾട്ടറേഷൻ വരുത്താനോ ചേഞ്ചസ് വരുത്താനോ പറ്റില്ല. പക്ഷെ നമുക്ക് ഈ ഷീറ്റിനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഷീറ്റിൻ്റെ
ഇവിടെ വന്നിട്ട് മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കിട്ടും. നമുക്ക് ഇത് തടയാൻ വേണ്ടിയിട്ട് വർക്ക്ഷീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്തതിന് പുറമേ നമുക്ക് വർക്ക് ബുക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഇതൊരു അഡീഷണൽ സെക്യൂരിറ്റിയാണ്. ഇവിടെയും നമ്മളോടൊരു പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ വേറൊരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ റീ എൻ്റർ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, ഓക്കെ അടിക്കുക. ഇനി നോക്കുക, നമ്മുടെ വർക്ക്ഷീറ്റ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുന്നുണ്ടോന്ന്. ഇപ്പോൾ നമ്മുടെ വർക്ക്ഷീറ്റും അതുപോലെ തന്നെ വർക്ക് ബുക്കും പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വർക്ക് ബുക്കിലുള്ള ഒരു ഷീറ്റും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ രീതിയിൽ നമുക്ക് വർക്ക് ബുക്കിനെയും അതുപോലെ തന്നെ വർക്ക് ഷീറ്റിനെയും രണ്ട് രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത ഷീറ്റിനെയും അതുപോലെ തന്നെ വർക്ക് ബുക്കിനെയും അൺപ്രൊട്ടക്റ്റ് ചെയ്യാം. കാരണം നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റർ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇത് നമുക്ക് ശരിക്കും യൂസ് ചെയ്യണമെങ്കിൽ ഇതിനെ അൺപ്രൊട്ടക്റ്റ് ചെയ്യണം. വീണ്ടും നമ്മൾ ടൂൾസ് മെനുവിൽ നിന്ന് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഒരിക്കൽ നമ്മളിവിടെ പ്രൊട്ടക്റ്റ് ചെയ്തു പോയതുകൊണ്ട് ഇവിടെ അൺപ്രൊട്ടക്റ്റഡ് ഷീറ്റ് ആയിരിക്കും കിടക്കുന്നത്. ഇവിടെ അൺപ്രൊട്ടക്റ്റഡ് ഷീറ്റ് എടുത്തിട്ട് നമ്മൾ നേരത്തെ എൻ്റർ ചെയ്ത പാസ്വേഡ് ഇവിടെ കൊടുക്കുക, എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നോക്കുക നമ്മുടെ ഷീറ്റിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഷീറ്റ് വർക്ക് ഷീറ്റ് അൺപ്രൊട്ടക്റ്റഡ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് വർക്ക് ബുക്കിനെ കൂടെ അൺപ്രൊട്ടക്റ്റഡ് ആക്കാം. പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ഇപ്പോൾ നമ്മുടെ വർക്ക് ബുക്കും അൺപ്രൊട്ടക്റ്റഡ് ആണ്. ഇനി നമുക്ക് ഡേറ്റയുടെ ട്രാക്ക് ചേഞ്ചസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് ട്രാക്ക് ചേഞ്ചസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സെൽസ് ഇതേപോലെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ടൂൾസ് മെനുവിൽ നിന്ന് ട്രാക്ക് ചേഞ്ചസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ ഹൈലൈറ്റ് ചേഞ്ചസ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഹൈലൈറ്റ് ചേഞ്ചസ് എന്ന് പറയുന്ന ഡയലോഗ് ബോക്സിൽ നമ്മൾ ട്രാക്ക് ചേഞ്ചസ് വയൽ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ചെക്ക് ചെയ്യാം. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പിന്നീട് വരുന്ന മെസ്സേജ് ഓക്കെ അടിക്കുക. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞു കൊടുത്തിരിക്കുന്ന സെൽസ് ട്രാക്ക് ചേഞ്ചസിന് അപ്ലൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇതിലേതെങ്കിലും ഒരു സെല്ലിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുക. ഉദാഹരണമായിട്ട് ഇവിടെ 10 മാറ്റി 15 ആക്കുക. നോക്കുക, നമ്മൾ ചേഞ്ച് ചെയ്ത ആ സെല്ല് ഒരു അഡീഷണൽ സിമ്പിളോടുകൂടി കാണിച്ചിരിക്കുന്ന കാണാം. അതുപോലെ തന്നെ ചേഞ്ച് ചെയ്തതിൻ്റെ ഇൻഫർമേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അടുത്തൊരു സെല്ലും കൂടെ നമുക്ക് ഇതേപോലെ ചേഞ്ച് ചെയ്ത് നോക്കാം. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ ട്രാക്ക് ചേഞ്ചസ് ഡിസ്പ്ലേ ചെയ്ത് കാണത്തുള്ളൂ. ഇനി നമുക്ക് ഈ ചേഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ ചെയ്യാം. അതിനായിട്ട് ടൂൾസിൽ നിന്ന് ട്രാക്ക് ചേഞ്ചസ് അക്സെപ്റ്റ് ഓർ റിജക്റ്റ് ചേഞ്ചസ് എടുക്കുക. നമ്മളോടിവിടെ ചോദിക്കുന്ന മെസ്സേജ് ഓക്കെ അടിക്കുക. അതിനുശേഷം എഗെയിൻ ഒന്നും കൂടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ ഫൈനലായിട്ട് കിട്ടുന്ന അക്സെപ്റ്റ് ഓർ റിജക്റ്റ് ചേഞ്ചസിൽ നമ്മളിപ്പം 54-ാമത്തെ റോയിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ അക്സെപ്റ്റ്, റിജക്റ്റ്, അക്സെപ്റ്റ് ഓൾ, റിജക്റ്റ് ഓൾ എന്നിങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റോയിലെ ചേഞ്ച് മാത്രമേ ഉള്ളൂ അക്സെപ്റ്റ് ആകത്തുള്ളൂ. അക്സെപ്റ്റ് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര തവണ ട്രാക്ക് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ അതെല്ലാം അക്സെപ്റ്റഡായി പോകും. ഇനി നമുക്ക് റിജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറൻറ്റ് സെല്ല് മാത്രം റിജക്റ്റ് ചെയ്താൽ മതിയെങ്കിൽ റിജക്റ്റ് കൊടുക്കുക. എല്ലാ സെല്ലും റിജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിജക്റ്റ് ഓൾ കൊടുക്കുക. ഇവിടെ നമുക്ക് റിജക്റ്റ് ഓൾ കൊടുത്ത് പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവരാം. ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. നോക്കുക, നമ്മൾ ആദ്യം കണ്ട അതേ ഫോർമാറ്റിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഈ രീതിയിൽ നമുക്ക് ട്രാക്ക് ചേഞ്ചസ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്ത ട്രാക്ക് ചേഞ്ചസിനെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഇതിനെ പഴയപടി തന്നെ സെലക്ട് ചെയ്യുക അതിനുശേഷം ടൂൾസിൽ നിന്ന് ട്രാക്ക് ചേഞ്ചസ് ഓപ്ഷൻ എടുക്കുക ഇവിടെ ഹൈലൈറ്റ് ചേഞ്ചസ് എടുക്കുക ഇവിടെ നമ്മളിവിടെ ടിക്ക് ചെയ്ത് ട്രാക്ക് ചേഞ്ചസ് വൈൽ എഡിറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ അൺചെക്ക് ചെയ്യുക അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക നമുക്കിവിടെ കിട്ടുന്ന മെസ്സേജ് പേസ് അടിക്കുക നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കുക ഇപ്പോൾ ട്രാക്ക് ചേഞ്ചസ് റിമൂവ് ആയിരിക്കുകയാണ് ഈ രീതിയിലാണ് നമ്മൾ ട്രാക്ക് ചേഞ്ചസ് റിമൂവ് ചെയ്യുന്നത് ഇനി നമുക്ക് ഈ മാർക്ക് ഷീറ്റിലെ ഓരോ സെല്ലിലുള്ള വാല്യൂസ് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം ഉദാഹരണമായിട്ട് ഇപ്പം മാർട്ടിൻ എന്ന് പറയുന്ന സ്റ്റുഡൻറ്റിനെ ടോട്ടല് 200 ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സലിനകത്തുള്ളൊരു ഓപ്ഷനാണ് ഗോൾ സീക്ക് ടൂൾസിൽ നിന്ന് ഗോൾ സീക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് ആദ്യം ചോദിക്കുന്നത് സെറ്റ് സെൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് അതായത് സെറ്റ് സെല്ലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ടോട്ടൽ മാർക്കിൻ്റെ കോളം അതിനുശേഷം നമ്മളോട് ചോദിക്കുന്നത് ടു വാല്യൂ അതായത് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുന്ന വാല്യൂ ഇപ്പം 185 എന്ന് പറയുന്ന വാല്യൂ നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 200 ഇനി ഇതിൻ്റെ ചേഞ്ച് ഏത് സെല്ലിലാണ് നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുക ഉദാഹരണമായിട്ട് M1 M1 ക്ലിക്ക് ചെയ്യുക M2 ആണെങ്കിൽ M2 ക്ലിക്ക് ചെയ്യുക നമുക്കിപ്പം മാർക്ക് 1 ചേഞ്ച് ചെയ്യാം അതിനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ റേഞ്ച് പറഞ്ഞു കൊടുക്കുക അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഇപ്പോൾ നോക്കുക നമ്മൾ അസൈൻ ചെയ്ത വാല്യൂ ഇവിടെ വന്നതായിട്ട് കാണാൻ പറ്റും ഗോൾ സെക്ക് ചെയ്യുമ്പോൾ ഒരു കണ്ടീഷൻ നമ്മൾ മസ്റ്റായിട്ട് ഓർത്തിരിക്കണം അതായത് ഗോൾ സീറ്റ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗോൾ സീക്ക് ചെയ്യേണ്ട സെല്ലുകളിൽ ഏതെങ്കിലും ഫങ്ഷൻസ് മസ്റ്റായിട്ട് അപ്ലൈ ചെയ്തിരിക്കണം ഇനി നമുക്ക് ഡേറ്റയെ എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്യുന്നത് നോക്കാം ആദ്യമായിട്ട് ഫിൽട്ടർ ചെയ്യേണ്ട ഡേറ്റയുടെ ഏതെങ്കിലും കോളത്തിൽ ക്ലിക്ക് ചെയ്യുക അതിനുശേഷം ഡേറ്റ മെനുവിൽ നിന്ന് ഫിൽട്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക ഇവിടെ ഓട്ടോ ഫിൽട്ടർ ചൂസ് ചെയ്ത് കൊടുക്കുക ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഡേറ്റയിലെ ഓരോ ഫീൽഡിൻ്റെ കൂടെയും ഓരോ ബട്ടൺസ് ഇതേപോലെ വന്നിരിക്കുന്നത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഓൾ ടോപ്പ് 10 കസ്റ്റം 1, 2, 3 ഇങ്ങനെ കാണാൻ പറ്റും ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സീരിയൽ നമ്പറുള്ള ഡേറ്റ മാത്രം കണ്ടാൽ മതിയെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക ഇപ്പോൾ ഉദാഹരണമായിട്ട് 5 മാത്രം കണ്ടാൽ മതിയെങ്കിൽ 5 കൊടുക്കുക 10 മാത്രം കണ്ടാൽ മതിയെങ്കിൽ 10 കൊടുക്കുക മുഴുവൻ ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക അതേപോലെ തന്നെ ഓരോ ഫീൽഡിലും നമുക്ക് ഓരോ പർട്ടിക്കുലർ പേരിലുള്ള ഡാറ്റാബേസ് കാണണമെന്നുണ്ടെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക ഇനി ടോട്ടലിനകത്ത് ടോപ്പ് 10 എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇതിൽ നമുക്കിപ്പം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ 5 സ്റ്റുഡൻസിനെ മാത്രം കണ്ടാൽ മതിയെങ്കിൽ ഇവിടെ ടോപ്പ് ഒന്ന് സെലക്ട് ചെയ്യുക അതിനുശേഷം ഇവിടെ 5 എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക ഓക്കെ അടിക്കുക ടോട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ സ്റ്റുഡൻസിൻ്റെ ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് മുഴുവൻ ലിസ്റ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഓൾ ചൂസ് ചെയ്ത് കൊടുക്കുക അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് 10 ചെയ്ത പോലെ തന്നെ ബോട്ടത്തിൽ നിന്ന് ഉള്ള 5 നമ്പേഴ്സ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണാം നോക്കുക ഇനി നമുക്ക് കസ്റ്റം ഉപയോഗിച്ച് കണ്ടീഷൻസ് കൊടുക്കാം ഇവിടെ കസ്റ്റം ഓട്ടോ ഫിൽട്ടറിനകത്ത് നമ്മൾ ഒരു കണ്ടീഷൻ ഇവിടെ അപ്ലൈ ചെയ്യാം 200 കുറവുള്ളവരെ മാത്രം കാണുക അതിന് ഇവിടെ ലെസ് ദാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക അതിനുശേഷം 200 ടൈപ്പ് ചെയ്യുക എന്നിട്ട് ഓക്കെ അടിക്കുക മാർക്ക് 200 കുറവുള്ളവരെ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇതേ രീതിയിൽ നമുക്ക് ഓട്ടോ ഫിൽട്ടർ ചെയ്യാം ഓട്ടോ ഫിൽട്ടർ നമുക്ക് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡേറ്റയിൽ ഫിൽട്ടർ
ഓപ്ഷനകത്ത് ഓട്ടോ ഫിൽട്ടർ അൺചെക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഡേറ്റ വാലിഡേഷനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഡേറ്റ വാലിഡേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സെല്ലിലേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്ന ഡേറ്റയെ റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഡേറ്റ വാലിഡേഷൻ. ഉദാഹരണമായിട്ട് നമുക്ക് ഈ സെല്ലിലേക്ക് ഇപ്പം എനി ടൈപ്പിലുള്ള വാല്യൂസ് അസൈൻ ചെയ്ത് കൊടുക്കാം. ഉദാഹരണമായിട്ട് നമ്പേഴ്സ്, ക്യാരക്ടേഴ്സ് എന്നിങ്ങനെ എനി ടൈപ്പിലുള്ള വാല്യൂസ് അസൈൻ ചെയ്ത് കൊടുക്കാം. ഇത് ഒഴിവാക്കാനായിട്ട്, അതായത് ഡേറ്റയെ റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വാലിഡേഷൻ യൂസ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ M1, M2, M3 എന്നിങ്ങനെ മൂന്ന് കോളത്തിലായിട്ട് മാർക്കുകളാണ് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്നത്. ഈ മാർക്കുകൾ നോർമൽ കേസിൽ 100 അപ്പുറം പോകാൻ പാടില്ല, കാരണം മാക്സിമം മാർക്ക് 100 നമ്മൾ അസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 100 താഴെയുള്ള മാർക്കുകളേ ഉള്ളൂ ഇവിടെ നമുക്ക് വരാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്പേഴ്സായിട്ടുള്ള ഡേറ്റയേ ഉള്ളൂ ഇവിടെ അലോ ചെയ്യാവുള്ളൂ. അപ്പം ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഡേറ്റ വാലിഡേഷൻ യൂസ് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഡേറ്റ വാലിഡേഷൻ ചെയ്യേണ്ട സെല്ല് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമുക്ക് ഈ M1, M2, M3 ഇതിനെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഡേറ്റ മെനുവിൽ നിന്ന് വാലിഡേഷൻ എടുക്കുക. ഡേറ്റ വാലിഡേഷൻ ഡയലോഗ് ബോക്സിൽ നമുക്ക് ഈ വാലിഡേഷൻ ക്രൈറ്റീരിയ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ എനി വാല്യൂ എന്ന് പറയുന്ന ഓപ്ഷനാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ സെല്ലുകളിലേക്ക് ഏത് തരത്തിലുള്ള വാല്യൂവും അസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓൾ നമ്പർ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഓൾ നമ്പർ നമ്മളിവിടെ ചൂസ് ചെയ്യുമ്പോൾ ഇവിടെ നമ്പേഴ്സായിട്ടുള്ള ക്യാരക്ടേഴ്സേ ഉള്ളൂ അലോ ചെയ്യത്തുള്ളൂ. ഇനി ഇതിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ലോജിക്കലായിട്ടുള്ള ഓപ്പറേറ്റേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിൽ നിന്ന് നമുക്ക് 100 അതിൽ താഴെയുള്ള ഡേറ്റയുമാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യാം. അതിനുശേഷം മാക്സിമം എത്രയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഇവിടെ നമ്മൾ 100 എന്ന് എൻ്റർ ചെയ്യാം. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ ഈ M1 എന്ന് പറയുന്ന കോളത്തിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ചേഞ്ചസ് വരുത്തുക. ഇപ്പോൾ നമുക്കൊരു എറർ മെസ്സേജ് കാണും, ദ വാല്യൂ യു എൻ്റേഡ് ഇസ് നോട്ട് വാലിഡ്. കാരണം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത ഡേറ്റ നോട്ട് വാലിഡ് ആണ്. കാരണം വാലിഡേഷനിൽ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട് 100 ലെസ് ദാൻ ആയിരിക്കണമെന്നുള്ളത്. ഇനി നമുക്ക് മറ്റൊരു സെല്ലിൽ എൻ്റർ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ കൊടുത്ത ആ സെൽ റേഞ്ച് പ്രകാരം അവിടെയെല്ലാം ലെസ് ദാൻ 100 താഴെ കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമുക്ക് കിട്ടുന്ന ഈ എറർ മെസ്സേജ്, ഫസ്റ്റ് ഓഫ് ഓൾ യൂസർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാകത്തില്ല. അപ്പം നമുക്കിവിടെ ഇൻപുട്ട് മെസ്സേജ് ആയിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനായിട്ട് നമ്മളാദ്യം ഈ സെൽ റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റയിൽ നിന്ന് വാലിഡേഷൻ എടുക്കുക. ഇവിടെ ഇൻപുട്ട് മെസ്സേജ് എന്ന് പറയുന്ന ടാബിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം അതിനൊരു ടൈറ്റിൽ കൊടുക്കുക. ടൈറ്റിലായിട്ട് നമുക്കിവിടെ മാർക്കെന്ന് കൊടുക്കാം. ഇൻപുട്ട് മെസ്സേജിനകത്ത് നമുക്ക് ഇവിടെ പറഞ്ഞു കൊടുക്കാം എൻ്റർ മാർക്ക് ലെസ് ദാൻ 100 എന്ന് അസൈൻ ചെയ്യാം. എന്നിട്ട് ഓക്കെ അടിക്കുക. ഇപ്പം നമ്മൾ ഈ സെല്ലിനകത്ത് എവിടെ എൻ്റർ ചെയ്യാൻ പോയാലും നമുക്ക് ഇതേപോലൊരു മെസ്സേജ് ഇവിടെ കിട്ടും. അപ്പോൾ യൂസർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്താണ് ഇതിനകത്ത് എൻ്റർ ചെയ്യാൻ പറ്റാത്തതെന്നുള്ള. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇൻപുട്ട് മെസ്സേജ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന എറർ മെസ്സേജ് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഉദാഹരണമായിട്ട് ഈ വരുന്ന എറർ മെസ്സേജിനെ
നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ആദ്യമായിട്ട് ഇത് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഡേറ്റയ്ക്കകത്തുനിന്ന് വാലിഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക, ഇവിടെ എറർ അലേർട്ട് എന്ന് പറയുന്ന ടാബ് ചൂസ് ചെയ്യുക. ഇവിടെ എറർ അലേർട്ടിനകത്ത് മൂന്ന് ഓപ്ഷൻ കാണും, സ്റ്റൈലിനകത്ത് സ്റ്റോപ്പ്, വാണിങ്, ഇൻഫർമേഷൻ. ഇവിടെ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്റ്റൈലാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെറ്റിങ്സിനകത്ത്, അതായത് ഇവിടെ അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ വാല്യൂ മാത്രമേ ഉള്ളൂ എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി വാണിങ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആണെങ്കിൽ നമുക്ക് ആ വാണിങ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ തന്നതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന ഡേറ്റയെ അക്സെപ്റ്റ് ചെയ്തു പോകും. നമുക്കത് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം വാണിങ് എന്ന് പറയുന്ന സ്റ്റൈല് ചൂസ് ചെയ്യാം. ഇവിടെ ടൈറ്റിലായിട്ട് നമുക്ക് ഒരു മെസ്സേജ് കൊടുക്കാം. എറർ മെസ്സേജായിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു ലാംഗ്വേജ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓക്കെ ബട്ടനെ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇവിടെ ഡേറ്റ ചേഞ്ച് ചെയ്ത് നോക്കുക. നമുക്ക് നമ്മൾ എൻ്റർ ചെയ്ത ഡേറ്റ ഇവിടെ കാണാൻ പറ്റും. യുവർ ഡേറ്റ ഈസ് നോട്ട് ലെസ് ദാൻ 100. ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഏസ് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത പുതിയ വാല്യൂ അക്സെപ്റ്റ് ചെയ്യും. നോ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് പഴയ വാല്യൂയിലേക്ക് തന്നെ റിട്ടേൺ ചെയ്യും. ഇവിടെ നമുക്ക് ഏസ് കൊടുത്തു നോക്കാം. അപ്പം നമ്മൾ കൊടുത്ത വാല്യൂ ഇൻകറക്റ്റ് ആയതുകൊണ്ട് ആ ഫീൽഡ് തന്നെ ബ്ലാങ്ക് ആയിട്ട് തന്നെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ കർസർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത വാല്യൂ ഇവിടെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത എറർ മെസ്സേജ് സെറ്റ് ചെയ്യാം. ഇതിനായിട്ട് മുമ്പത്തെ പോലെ തന്നെ സെലക്ട് ചെയ്യാം, ശേഷം ഡേറ്റയിൽ നിന്ന് വാലിഡേഷൻ എടുക്കുക, ഇവിടെ നമ്മുടെ വാണിങ് എന്നുള്ള ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, സ്റ്റോപ്പ് ആക്കുക. സ്റ്റോപ്പ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സെയിം മെസ്സേജ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, എന്നിട്ട് ഓക്കെ അടിക്കുക. ഇനി നമ്മൾ ഡേറ്റ റീഎൻട്രി ചെയ്ത് നോക്കുക. നമുക്ക് കിട്ടുന്ന മെസ്സേജ് യുവർ ഡേറ്റ ഈസ് നോട്ട് ലെസ് ദാൻ 100. ഇവിടെ രണ്ട് ചോയ്സേ ഉള്ളൂ, റീട്രൈ ഓർ ക്യാൻസൽ. റീട്രൈ ചെയ്തെന്ന് പറഞ്ഞാലും ആ വാല്യൂയിലേക്ക് നമ്മൾ റിട്ടേൺ പോകാറില്ല, അതുകൊണ്ട് ക്യാൻസൽ ചെയ്യുക. അപ്പം സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്റ്റൈൽ വഴി ഡേറ്റയെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേസമയം വാണിങ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുത്ത ഡേറ്റയെ അക്സെപ്റ്റ് ചെയ്തിട്ട് എക്സിസ്റ്റിംഗ് ഡേറ്റയെ അത് ക്യാൻസൽ ചെയ്യും. അപ്പം ഈ രീതിയിലാണ് ഡേറ്റ വാലിഡേഷൻ നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പം ഡേറ്റ വാലിഡേഷനകത്ത് മൂന്ന് സെക്ഷനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു: സെറ്റിങ്സ്, ഇൻപുട്ട് മെസ്സേജ്, എറർ അലേർട്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്ത വാലിഡേഷൻ നമുക്ക് എങ്ങനെയാണ് റിമൂവ് ചെയ്തതെന്ന് നോക്കാം. ആദ്യമായിട്ട് വാലിഡേഷൻ റേഞ്ച് പറഞ്ഞു കൊടുക്കുക, അതിനുശേഷം ഡേറ്റ മെനുവിൽ നിന്ന് വാലിഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമ്മളോട് ചോദിക്കുന്നുണ്ട് വാലിഡേഷൻ എറേസ് ചെയ്യണമെന്നോ. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡേറ്റ വാലിഡേഷൻ ഡയലോഗ് ബോക്സിൽ താഴെയായിട്ട് ക്ലിയർ ഓൾ എന്ന് പറയുന്ന ബട്ടൺ കാണും, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടണെ പ്രസ് ചെയ്യുക. ഇനി നോക്കുക ഇവിടെ വാലിഡേഷൻ നമ്മൾ കൊടുത്ത് ചേഞ്ച് ചെയ്തോ ഇല്ലയെന്ന് നോക്കുക. നമ്മൾ കൊടുത്ത ഡേറ്റ ഇവിടെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ് ഡേറ്റ വാലിഡേഷനെ റിമൂവ് ചെയ്യുന്നത്. ഇനി നമുക്ക് വിൻഡോയെ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത് നോക്കാം. വിൻഡോയെ സ്പ്ലിറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് നോക്കുക ഈ രണ്ട് മാർക്ക് ഷീറ്റ്. ഇതിനെ നമുക്ക് ഒരേ സമയത്ത്
ഒരു വിൻഡോയിൽ കാണാൻ പറ്റില്ല. ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിൻഡോയെ ഇവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം. ഇതിനായിട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് വിൻഡോയിൽ നിന്ന് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഈ വിൻഡോയെ രണ്ട് സെക്ഷനായിട്ട് സ്പ്ലിറ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വിൻഡോയിലെ ഡീറ്റെയിൽസ് ഒരുപോലെ കാണാൻ പറ്റും. നോക്കുക, നമ്മൾ എവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്യുന്നോ, അതായത് കർസർ നമ്മൾ എവിടെ ലൊക്കേറ്റ് ചെയ്യുന്നോ അവിടെ വെച്ച് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് സ്പ്ലിറ്റ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിൻഡോയിൽ നിന്ന് റിമൂവ് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇനി നമുക്ക് വിൻഡോയെ നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കർസർ ഏകദേശം നടുക്കായിട്ട് കൊണ്ടത് വെക്കുക. അതിനുശേഷം വിൻഡോയിൽ നിന്ന് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇപ്പോൾ ഇവിടെ നാല് സെക്ഷനായിട്ടാണ് വിൻഡോയെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കുക ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് ഏത് രീതിയിലാണെന്ന് നോക്കുക. ഇനി വിൻഡോയ്ക്കകത്തുനിന്ന് ഫ്രീസ് പാൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് കൊടുത്ത് നമ്മൾ ഒരു വിൻഡോയെ ഫ്രീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ ആ വിൻഡോ മാത്രം ഫ്രീ ട്രാക്ക് ചെയ്യത്തില്ല, അതിനെ നിലനിർത്തിക്കൊണ്ട് അടുത്ത വിൻഡോ ട്രാക്ക് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്ത ഈ വിൻഡോയും ഇത് രണ്ടും മൂവ് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫ്രീസ് അൺചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അൺഫ്രീസ് കൊടുത്താൽ മതി. ഇനി നോക്കുക, രണ്ട് സൈഡിലായിട്ട് രണ്ട് സ്പ്ലിറ്റ് ചെയ്ത രണ്ട് സൈഡിലായിട്ടും സ്ക്രോൾ ബാർ ഇവിടെ മൂവ് ചെയ്യിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇവിടെ സ്പ്ലിറ്റും റിമൂവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഷീറ്റിനെ ഹൈഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിൻഡോയെ ഹൈഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ വിൻഡോയിൽ നിന്ന് ഹൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അൺഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിൻഡോയിൽ നിന്ന് തന്നെ അൺഹൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. നമ്മളോട് ചോദിക്കും ഏത് വർക്ക് ബുക്കാണെന്ന് ചോദിക്കും. ഇവിടെ ഓക്കെ അടിക്കുക. വിൻഡോയിൽ ഇവിടെ ഡിഫോൾട്ടായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്ന ഫയലാണ് നമുക്കിവിടെ ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് അഡ്വാൻസ്ഡ് ഫിൽട്ടറിനെ പറ്റി പഠിക്കാം. അഡ്വാൻസ്ഡ് ഫിൽട്ടർ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത് ഇതേപോലുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് ഒരു പർട്ടിക്കുലർ കണ്ടീഷൻ വെച്ച് സ്റ്റുഡൻസിൻ്റെ അല്ലെങ്കിൽ മറ്റു ഡേറ്റ മറ്റൊരു ലൊക്കേഷനിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് അഡ്വാൻസ്ഡ് ഫിൽട്ടർ യൂസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മളിവിടെ ഫിൽട്ടർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റയുടെ കണ്ടീഷൻ പറഞ്ഞു കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന ഡേറ്റയുടെ കണ്ടീഷൻ ഇപ്രകാരമായിട്ട് അസൈൻ ചെയ്യാം. ടോട്ടൽ മാർക്ക് ഗ്രേറ്റർ ദാൻ 200 കിട്ടിയവരെ മാത്രം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് ചെയ്യിക്കണം. അപ്പോൾ കണ്ടീഷൻ ഇപ്രകാരം നമ്മൾ അപ്ലൈ ചെയ്യുക, ടോട്ടൽ ഗ്രേറ്റർ ദാൻ 200 എന്ന്. അതിനുശേഷം ഡേറ്റ മെനുവിൽ നിന്ന് ഫിൽട്ടർ വഴി അഡ്വാൻസ്ഡ് ഫിൽട്ടർ എന്ന ഓപ്ഷൻ എടുക്കുക. അഡ്വാൻസ്ഡ് ഫിൽട്ടറിൽ നമുക്ക് കിട്ടുന്ന ലിസ്റ്റ് റേഞ്ച് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ വർക്ക്ഷീറ്റിലെ ഫിൽട്ടറിന് വേണ്ട ഡേറ്റ റേഞ്ച് ഇപ്രകാരം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രൈറ്റീരിയ റേഞ്ച് പറഞ്ഞു കൊടുക്കുക. നമ്മൾ കൊടുത്തിരിക്കുന്ന ക്രൈറ്റീരിയ അല്ലെങ്കിൽ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഗ്രേറ്റർ ദാൻ 200 ആണ്. അതിനുശേഷം നമുക്ക് ഫിൽട്ടർ ചെയ്ത ഡേറ്റയെ മറ്റൊരു ലൊക്കേഷനിലേക്ക് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ കോപ്പി ടു അനദർ ലൊക്കേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് എവിടെയാണോ കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടം സെലക്ട് ചെയ്യാം. ഇതിനുശേഷം ഓക്കെ ബട്ടണെ ക്ലിക്ക് ചെയ്യാം. നോക്കുക, നമ്മൾ കൊടുത്ത ക്രൈറ്റീരിയ പ്രകാരം ടോട്ടൽ മാർക്ക് ഗ്രേറ്റർ ദാൻ 200 ആയിട്ടുള്ളവരെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ജനറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് അഡ്വാൻസ്ഡ് ഫിൽട്ടർ ഉപയോഗിച്ച് ഡേറ്റയെ ഫിൽട്ടർ ചെയ്യുന്ന വിധം. ഇനി നമുക്ക് നമ്മുടെ വർക്ക്ഷീറ്റിൽ നിന്നുകൊണ്ട് മറ്റൊരു ഫയലുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ബുക്കിലെ മറ്റുള്ള ഷീറ്റുകളുമായിട്ടോ കണക്ട് ചെയ്യാം.
ഇതിനായിട്ട് ഇൻസേർട്ടിൽ നിന്ന് ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ മുഖേനയാണ് നമ്മൾ പേജസിനെ തമ്മിൽ അല്ലെങ്കിൽ ഫയൽസിനെ തമ്മിൽ കണക്റ്റ് ചെയ്യിക്കുന്നത് ഇതിനായിട്ട് ആദ്യം നമ്മൾ കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നെയിം ഇവിടെ അസൈൻ ചെയ്യാം ഉദാഹരണമായിട്ട് കണക്റ്റ് എന്ന് പറയുന്ന ഒരു നെയിം കൊടുക്കുക അതിനുശേഷം ഇൻസേർട്ടിൽ നിന്ന് ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ ലിങ്ക് ടു എക്സിസ്റ്റിംഗ് ഫയൽ ഓർ വെബ് പേജ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇത് ക്ലിക്ക് ചെയ്യാം ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നിന്ന് ഫയൽ ചൂസ് ചെയ്ത് കൊടുക്കുക നമുക്ക് ഏത് ഫയലുമായിട്ടാണോ കണക്റ്റ് ചെയ്യേണ്ടത് അത് പറഞ്ഞു കൊടുക്കുക ഇത് മൈ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഫോൾഡറിലെ ഡിഫറെൻ്റ് ടൈപ്പായിട്ടുള്ള ഫയൽസാണ് നമ്മളിപ്പോൾ കാണുന്നത് ഉദാഹരണമായിട്ട് നമുക്ക് AMR എന്ന് പറയുന്ന ഒരു ഫയലുമായിട്ട് ഇതിനെ ലിങ്ക് ചെയ്യിക്കാം ഇവിടെ സെലക്ട് ചെയ്യാം അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം നമ്മൾ പേജസിനെ ഹൈപ്പർ ലിങ്ക് ഉപയോഗിച്ച് കണക്റ്റ് ചെയ്തതിന് ശേഷം മൗസിൻ്റെ കർസർ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക അപ്പോൾ നമുക്ക് ഹൈപ്പർ ലിങ്കിൻ്റെ ഒരു സിമ്പൽ ഇവിടെ കാണാൻ പറ്റും ഇവിടെ ഫയലിൻ്റെ കണക്ഷൻ നമുക്കിവിടെ താഴെ എഴുതി കാണിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക അപ്പം നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ AMR എന്ന് പറയുന്ന ഫയലിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ കറണ്ട് പേജിൽ നിന്നുകൊണ്ട് മറ്റൊരു പേജിലേക്ക് ഫയലിനെ കണക്റ്റ് ചെയ്യിക്കുന്നത് മറ്റ് ഫയൽസിനെ കണക്റ്റ് ചെയ്തതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വർക്ക് ബുക്കിലെ മറ്റുള്ള ഷീറ്റുമായിട്ടും നമുക്ക് കണക്റ്റ് ചെയ്യാം ഇതിനും നമ്മളിവിടെ ഒരു നെയിം അസൈൻ ചെയ്ത് കൊടുക്കുക ഉദാഹരണമായിട്ട് ക്ലിക്ക് ചെയ്യാം അതിനുശേഷം ഇൻസേർട്ടിൽ നിന്ന് ഹൈപ്പർ ലിങ്ക് എടുക്കുക ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്യാം പ്ലേസ് ഇൻ ദിസ് ഡോക്യുമെൻറ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ മാർക്ക് 1 എന്ന് പറയുന്ന ഷീറ്റിൽ നിന്നാണ് നമ്മൾ ഹൈപ്പർ ലിങ്ക് കൊടുക്കുന്നത് ഇതേ വർക്ക് ബുക്കിൽ തന്നെ ഷീറ്റ് 2 ആയിട്ട് നമുക്ക് കണക്റ്റ് ചെയ്യിക്കാം ഷീറ്റ് 2 സെലക്ട് ചെയ്യാം അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം നോക്കുക ഇവിടെ നമുക്ക് ഹൈപ്പർ ലിങ്കിൻ്റെ കണക്ഷൻ കാണിച്ചു തരുന്നുണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് 2 ആയിരിക്കും നമ്മുടെ കണക്ഷൻ എത്തിച്ചേരുന്നത് ഇതേ രീതിയിൽ നമുക്ക് ഹൈപ്പർ ലിങ്ക് ഉപയോഗിച്ച് ഒരു ഫയൽ നെയിം അല്ലെങ്കിൽ നമ്മുടെ എക്സൽ വർക്ക് ബുക്കിലെ ഷീറ്റുകളെ തമ്മിലും പരസ്പരം ബന്ധിപ്പിക്കാം എക്സലിനകത്ത് ഡിഫോൾട്ടായിട്ട് 3 വർക്ക് ഷീറ്റ് ഉണ്ടായിരിക്കും എന്നാണല്ലോ നമ്മൾ പഠിച്ചത് അതായത് ഷീറ്റ് 1 ഷീറ്റ് 2 ഷീറ്റ് 3 എന്നിങ്ങനെ 3 വർക്ക് ഷീറ്റുകൾ നമുക്ക് അഡീഷണലായിട്ട് ഒരു ഷീറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഇൻസേർട്ടിൽ നിന്ന് വർക്ക് ഷീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക ഇപ്പോൾ നമുക്ക് ഷീറ്റ് 4 എന്ന് പറയുന്ന പുതിയ ഷീറ്റ് ആഡ് ചെയ്തതായിട്ട് കാണാൻ പറ്റും ഇവിടെ നമുക്ക് ഏതെങ്കിലും ഷീറ്റ് ആവശ്യമില്ലെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യാവുന്നതാണ് ഇപ്പം ഷീറ്റ് 3 നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇതിനെ ഡിലീറ്റ് ചെയ്യാം ഷീറ്റ് 3 കൊണ്ടുപോയി മൗസിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം റൈറ്റ് ബട്ടൺ ഉപയോഗിച്ച് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക ഇപ്പോൾ നമ്മളോട് ചോദിക്കും ഡിലീറ്റ് ചെയ്യണമെന്നുള്ള കൺഫർമേഷൻ ഇവിടെ ഡിലീറ്റ് ബട്ടണെ ക്ലിക്ക് ചെയ്യാം അപ്പോൾ ഷീറ്റ് 3 ഡിലീറ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും ഇനി നമുക്ക് വർക്ക് ഷീറ്റ് പ്രിൻ്റ് എടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ പേജ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ കറണ്ട് പ്രിവ്യൂ നോക്കാം ഫയലിൽ നിന്ന് പ്രിൻ്റ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ വഴി നമുക്കിതിൻ്റെ പ്രിവ്യൂ കാണാൻ പറ്റും ഇതിനെ നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം ഇപ്പം ആദ്യത്തെ ഈ ഒരു ടേബിളിനെ ഒരു പേജായിട്ടും ഇതിനെ അടുത്ത പേജായിട്ടും നമുക്ക് ബ്രേക്ക് ചെയ്യിക്കാം അതിനായിട്ട് നമുക്ക് എവിടെ വെച്ചാണോ ബ്രേക്ക് ചെയ്യേണ്ടത് ആ പേജിൻ്റെ ഇതേപോലെ റോയിൽ സെലക്ട് ചെയ്യാം ഇപ്പോൾ നമ്മൾ 19th എന്ന് പറയുന്ന റോയിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഇതിനുശേഷം ഇൻസേർട്ട് മെനുവിൽ നിന്ന് പേജ് ബ്രേക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക ഇപ്പം ഇവിടെ ഒരു ലൈൻ നമുക്ക് കാണാൻ പറ്റും ഇനി ഇതിൻ്റെ പ്രിവ്യൂ എടുത്തു നോക്കുക ഫയലിൽ നിന്ന് പ്രിൻ്റ് പ്രിവ്യൂ എടുത്തു നോക്കുക ആദ്യത്തെ ടേബിൾ മാത്രമേ ഉള്ളൂ ഒന്നാമത്തെ പേജിലേക്ക്
വന്നിട്ടുള്ളത്. ഇനി അടുത്ത പേജിനെ നമുക്ക് ഇതേപോലെ ബ്രേക്ക് ചെയ്യാം. എവിടെ വെച്ചാണ് നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടത്? അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ആ റോയെ ക്ലിക്ക് ചെയ്തോണം വേണം കംപ്ലീറ്റ് സെലക്ഷൻ ഇവിടെ കിട്ടണം. ഇതിനുശേഷം ഇൻസേർട്ട് പേജ് ബ്രേക്ക് കൊടുക്കുക. ഇനി ഇതിൻ്റെ പ്രിവ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഒന്നാമത്തെ പേജാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കിവിടെ സ്ക്രോൾ ബാർ വഴി അടുത്ത പേജും കാണാൻ പറ്റും. വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത പേജിൻ്റെ ബാക്കിയായിട്ട് ഇവിടെ മൂന്നാമത്തെ പേജിലേക്ക് വന്നതായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ പേജ് ബ്രേക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതിനെ റിമൂവ് ചെയ്യാം. അതിന് ആദ്യമായിട്ട് നമ്മൾ എവിടെയാണോ പേജ് ബ്രേക്ക് സെറ്റ് ചെയ്തത് അവിടെ ക്ലിക്ക് ചെയ്യാം. ഇതിനുശേഷം ഇൻസേർട്ടിൽ നിന്ന് റിമൂവ് പേജ് ബ്രേക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഈ രീതിയിൽ നമുക്ക് പേജ് ബ്രേക്ക് റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് പ്രിൻ്റ് പ്രിവ്യൂയിലെ സെറ്റിംഗ്സ് നോക്കാം. പ്രിൻ്റ് പ്രിവ്യൂ നമുക്ക് രണ്ട് രീതിയിൽ ഓപ്പൺ ചെയ്യാം. ഫയലിൽ നിന്ന് പ്രിൻ്റ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ വഴിയും, ഇവിടെ സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ പ്രിൻ്റ് പ്രിവ്യൂ എന്ന് പറയുന്ന ഐക്കൺ വഴിയും ഓപ്പൺ ചെയ്യാം. നമുക്ക് ഈ ഐക്കൺ വഴി എളുപ്പത്തിൽ പ്രിൻ്റ് പ്രിവ്യൂ എടുക്കാം. നോക്കുക, നമുക്ക് കിട്ടുന്ന ഈ പ്രിൻ്റ് പ്രിവ്യൂയിൽ നമുക്ക് ഈ പേജിൻ്റെ മാർജിൻസും മറ്റും സെറ്റ് ചെയ്യാം. കാരണം നമ്മൾ ഒരു പേപ്പറിലേക്ക് പ്രിൻ്റ് എടുക്കാൻ പോകുന്ന പേജാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മാർജിൻസും അതേപോലെ തന്നെ മറ്റും എങ്ങനെയാണെന്നുള്ള പേപ്പർ ഓറിയൻറ്റേഷനും നമുക്ക് വേണ്ട രീതിയിൽ അലൈൻ ചെയ്യാം. ഇതിനായിട്ട് സെറ്റപ്പ് എന്ന് പറയുന്ന ഈ ടാബ് എടുക്കുക. ഇതിനകത്ത് പേജിനകത്ത് ആദ്യം ഈ പേപ്പറിൻ്റെ ഓറിയൻറ്റേഷൻ നോക്കുക. ഇവിടെ രണ്ട് രീതിയിലാണ് പേപ്പർ ഓറിയൻറ്റേഷൻ ഉള്ളത്, ഒന്ന് പോർട്രേറ്റും രണ്ട് ലാൻഡ്സ്കേപ്പും. ഡിഫോൾട്ടായിട്ടുള്ള ഓറിയൻറ്റേഷനാണ് പോർട്രേറ്റ്. ഇനി നമുക്ക് ലാൻഡ്സ്കേപ്പിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓറിയൻറ്റേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ലാൻഡ്സ്കേപ്പ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഈ രീതിയിലായിരിക്കും ലാൻഡ്സ്കേപ്പിൽ നമ്മുടെ പേജിനെ പ്രിൻ്റ് ചെയ്യിക്കുന്നത്. ഡിഫോൾട്ടായിട്ട് പോർട്രേറ്റിലാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ പേപ്പർ സൈസ് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ലീഗൽ, ലെറ്റർ, എ ഫോർ എന്നിങ്ങനെ പല ടൈപ്പിലായിട്ട് ഫോർമാറ്റുകൾ ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഫോർമാറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സാധാരണയായിട്ട് എ ഫോർ എന്ന് പറയുന്ന സൈസാണ് ചൂസ് ചെയ്യുന്നത്. ഇതിനുശേഷം ഓക്കെ അടിക്കുക. ഇനി നമുക്ക് പേജിൻ്റെ മാർജിൻസ് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നോക്കാം. ഇവിടെ മാർജിൻസ് എന്ന് പറയുന്ന ടാബിൽ നമുക്ക് നോക്കുക ഈ പേജിനെ സംബന്ധിച്ച് എന്തൊക്കെ സെറ്റിങ്സ് ആണ് വരുത്തേണ്ടതെന്നുള്ളത്. ഇവിടെ നമുക്ക് ഈ പേജിന് ലെഫ്റ്റിൽ സ്പേസ് അല്പം ഇട്ട് കൊടുക്കാം. ഇതിനായിട്ട് ഇവിടെ പേജിൻ്റെ മാർജിൻസിൽ ലെഫ്റ്റിൽ സൈസ് കൂട്ടി കൊടുക്കുക. ഈ ബട്ടൺ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ സൈസ് കൂട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഓക്കെ ബട്ടണെ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒരു ഔട്ട്പുട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇനി എന്തെങ്കിലും അഡീഷണൽ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ സെറ്റപ്പ് എടുക്കുക. മാർജിൻസിൽ ടോപ്പിൽ അല്പം കൂടെ സ്പേസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുക്കുക. അതിനുശേഷം ഓക്കെ അടിക്കുക. ഈ രീതിയിലാണ് നമ്മൾ പേജ് സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചും പേജിനെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഫയൽ മെനുവിനകത്ത് പേജ് സെറ്റപ്പ് എടുത്താലും നമുക്ക് ഇതേപോലത്തെ ഓപ്ഷൻസ് കിട്ടും. പേജും നമ്മൾ പ്രിൻ്റ് പ്രിവ്യൂ എടുത്തപ്പോൾ കിട്ടിയ ടാബുകളെല്ലാം തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്, പേജും അതുപോലെ തന്നെ മാർജിൻസും. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് എക്സലിലെ പേജ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വർക്ക് ബുക്കിലേക്ക് എങ്ങനെയാണ് ഒരു പിക്ചറിനെ ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം.
ഇതിനായിട്ട് ഇൻസേർട്ട് മെനുവിൽ നിന്ന് പിക്ചർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ ക്ലിപ്പാർട്ട് ചൂസ് ചെയ്യുക. ക്ലിപ്പാർട്ട് എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഇൻസേർട്ട് ക്ലിപ്പാർട്ട് എന്ന് പറയുന്ന ഒരു വിൻഡോ കിട്ടും. ഇതിൽ നിന്ന് ക്ലിപ്പ് ഓർഗനൈസർ ചൂസ് ചെയ്യുക. ഇവിടെ നമുക്ക് നിരവധി കളക്ഷൻസ് കാണാൻ പറ്റും. ഇതിൽ നിന്ന് മൈ കളക്ഷൻസ്, ഓഫീസ് കളക്ഷൻസ്, ഇങ്ങനെ വെബ് കളക്ഷൻസ് ഇങ്ങനെയുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഏതെങ്കിലും ഒരു കളക്ഷൻസ് ചൂസ് ചെയ്യാം. ഉദാഹരണമായിട്ട് ഓഫീസ് കളക്ഷൻസിനകത്ത് ആനിമൽസ്. ഇപ്പോൾ നമ്മൾ ഇതാണ് ഇൻസേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സബ് മെനുവിൽ നിന്ന് കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനെ മിനിമൈസ് ചെയ്യുക. വീണ്ടും എഡിറ്റ് മെനുവിൽ നിന്ന് നമ്മൾ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ക്ലിപ്പാർട്ടിൽ നമ്മൾ ചൂസ് ചെയ്ത പിക്ചറിനെ ഇൻസേർട്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മൂവ് ചെയ്യിക്കാം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ മോഡിലാണ് നിൽക്കുന്നത്. വെളിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെലക്ഷൻ മോഡ് പോവും. വീണ്ടും നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പം ഈ കാണുന്ന നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സെലക്ഷനെ സൂചിപ്പിക്കുന്നതാണ്. ഇതുപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ സൈസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതേ രീതിയിൽ ഇത് നമ്മൾ ഇൻസേർട്ട് ക്ലിപ്പാർട്ട് വഴിയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇൻസേർട്ടിൽ നിന്ന് പിക്ചർ വഴി ഫ്രെയിം ഫയൽ വഴി പിക്ചറിനെ ഇൻസേർട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് എവിടെയാ പിക്ചർ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗസ് ചെയ്തെടുക്കുക. സ്ക്രോൾ ചെയ്യുക. പിക്ചർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പല ടൈപ്പിലുള്ള പിക്ചറുകൾ നമുക്ക് കാണാൻ പറ്റും. ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ സെലക്ട് ചെയ്യുക. ഇൻസേർട്ട് കൊടുക്കുക. നോക്കുക, ഇൻസേർട്ട് ഫ്രം ഫയൽ വഴി നമ്മൾ ഇൻസേർട്ട് ചെയ്ത പിക്ചർ. ഇതും ഇതേപോലെ നമുക്ക് സൈസ് കൂട്ടിക്കൊടുക്കുകയോ കുറച്ച് കൊടുക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഇതിനെ മൂവ് ചെയ്യിക്കാം. പിന്നെ നമുക്കിതിനെ റൊട്ടേറ്റ് ചെയ്യിക്കാം വേണമെങ്കിൽ. അതായത് ഈ സെലക്ഷൻ മോഡിൽ നിന്ന് മാത്രമേ ഉള്ളൂ ഇതിനെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താൻ പറ്റത്തുള്ളൂ. സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ നടുക്ക് കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്യാം. ഈ കാണുന്ന ഒരു സിമ്പല് റൊട്ടേറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഓരോ ആംഗിളിലേക്കും ചേഞ്ച് ചെയ്യാം. ഇങ്ങനെ ഇൻസേർട്ട് ഉപയോഗിച്ച് നമുക്ക് ഫ്രെയിം ഫയൽ വഴിയും ക്ലിപ്പാർട്ട് വഴിയും പിക്ചറിനെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇൻസേർട്ട് ഒബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാം. സാധാരണയായിട്ട് നമ്മൾ എക്സലിനകത്ത് അക്കൗണ്ടിങ് ആപ്ലിക്കേഷൻസാണ് യൂസ് ചെയ്യുന്നത്. ഈ എക്സൽ വർക്ക്ഷീറ്റിലേക്ക് നമുക്കൊരു ഡ്രോയിങ് ആപ്ലിക്കേഷനോ മറ്റെന്തെങ്കിലും ആനിമേഷൻസോ ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സലിനകത്ത് സാധ്യമല്ല. ഇതിനു വേണ്ടി നമ്മൾ മറ്റുള്ള ആപ്ലിക്കേഷനെ ഡിപ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് എക്സലിൽ നിന്ന് പുറത്ത് പോകാതെ തന്നെ എക്സലിന് ഉള്ളിൽ തന്നെ നിന്ന് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഇൻസേർട്ട് ഒബ്ജക്റ്റ്. ഇൻസേർട്ട് ഒബ്ജക്റ്റ് എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഒബ്ജക്റ്റ് ടൈപ്പുകൾ ദൃശ്യമാവും. ഇപ്പം നമുക്ക് എക്സൽ ഷീറ്റിലേക്ക് ഒരു ഇമേജിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇമേജുകളാണെന്നുണ്ടെങ്കിൽ അഡോബ് ഫോട്ടോഷോപ്പിൻ്റെ സഹായത്തോടെ കൊണ്ടുവരാം. ഇനി നമുക്കൊരു സിമ്പിൾ ഇമേജ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പടം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിറ്റ്മാപ്പ് ഇമേജ് ചൂസ് ചെയ്യാം. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക്ഷീറ്റിലേക്ക് MS പെയിൻറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപയോഗിച്ച് നമുക്കിവിടെ ഡ്രോയിങ് ആപ്ലിക്കേഷൻസ് ചെയ്യാൻ പറ്റും.
ഈ ഡ്രോയിങ് ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് പെയിൻറ്റിൻ്റെ പിക്ചേഴ്സ് വരയ്ക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് കളേഴ്സ് ഫില്ല് ചെയ്യാനും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വർക്ക്ഷീറ്റിനുള്ളിൽ തന്നെ MS Paint എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ്. ഇനി നമുക്ക് നമ്മുടെ വർക്ക്ഷീറ്റിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഈ പെയിൻറ്റ് ബോക്സിന് പുറത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എക്സൽ വർക്ക്ഷീറ്റിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് തിരിച്ച് പെയിൻറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഇൻസേർട്ട് ഓബ്ജക്റ്റ് വഴി പോകേണ്ട കാര്യമില്ല. അതിന് നമുക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി തന്നെ ഇൻസേർട്ട് പെയിൻറ്റിനെ നമ്മുടെ വർക്ക്ഷീറ്റിൽ എത്തിച്ചു കഴിഞ്ഞു. ഈ വർക്കിലേക്ക് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ MS പെയിൻറ്റിനെ നമ്മുടെ വർക്ക്ഷീറ്റിലേക്ക് വീണ്ടും കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും ചേഞ്ചസ് ഈ ഡ്രോയിങ്ങിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. വീണ്ടും നമ്മൾ തിരിച്ച് വർക്ക്ഷീറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പെയിൻറ്റിന് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യാം. ഇതേ രീതിയിൽ നമുക്ക് ഏത് ഒബ്ജക്റ്റിനെ വേണമെങ്കിലും നമ്മുടെ എക്സൽ വർക്ക്ഷീറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യിക്കാൻ പറ്റും. ഇനി നമുക്ക് സോർട്ട് കമാൻഡ് ഉപയോഗിച്ച് നമ്മുടെ വർക്ക്ഷീറ്റിലെ നെയിമിനെയൊക്കെ അസെൻഡിങ്ങിൽ ഡിസെൻഡിങ്ങിലും സോർട്ട് ചെയ്യാം. ഇതിന് നമ്മുടെ നെയിം ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റയിൽ നിന്ന് സോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ കിട്ടുന്ന സോർട്ട് ബൈ എന്ന് പറയുന്ന ഓപ്ഷൻ താഴെ നമുക്ക് വേണ്ട, ഇപ്പം നമ്മൾ നെയിം ബേസ്ഡായിട്ടാണ് സോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ നെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അസെൻഡിങ്ങിലാണെന്ന് അസെൻഡിങ് ചൂസ് ചെയ്യുക. ഓക്കെ ഇടിക്കുക. നോക്കുക, നമ്മൾ കൊടുത്ത ആർഗ്യുമെൻറ്റ് പ്രകാരം ഇവിടെ നെയിം അസെൻഡിങ് ഓർഡറിൽ സോർട്ട് ചെയ്തതായി കാണാൻ പറ്റും. ഇനി നമുക്കിതിനെ റിവേഴ്സ് മോഡലിൽ, അതായത് ഡിസെൻഡിങ് ആയിട്ടും കൊടുക്കാം. ഇവിടെ നെയിം സെലക്ട് ചെയ്തതിന് ശേഷം ഡിസെൻഡിങ് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഡിസെൻഡിങ് ആയിട്ടും സോർട്ട് ചെയ്ത് കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് സോർട്ട് കമാൻഡ് ഉപയോഗിച്ച് പേരിനെയും മറ്റ് ഫീൽഡുകളെയൊക്കെ സോർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ടോട്ടൽ ഫീൽഡിനെ ബേസ് ചെയ്ത് സോർട്ട് ചെയ്യാം. ടോട്ടൽ സെലക്ട് ചെയ്യുക, അതിനുശേഷം ഡേറ്റയിൽ നിന്നും സോർട്ട് എടുക്കുക. ഇവിടെ ടോട്ടൽ സെലക്ട് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഡിസെൻഡിങ് ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഓക്കെ ഇടിക്കുക. ഇപ്പോൾ നമുക്ക് മാർക്ക് കൂടുതലുള്ള ടോട്ടൽ ബേസ്ഡ് ആയിട്ടായിരിക്കും ഇതിനെ സോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അസെൻഡിങ് ഓർഡർ ഏത് രീതിയിലാണെന്ന് നോക്കാം. ഡേറ്റ ആയിരുന്നു സോർട്ട് എടുക്കുക. ഇവിടെ അസെൻഡിങ് രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കുറവുള്ള മാർക്ക് തൊട്ട് താഴോട്ട് സോർട്ട് ചെയ്യും. ഈ രീതിയിൽ നമുക്ക് അസെൻഡിങ് ആയിട്ടും ഡിസെൻഡിങ് ആയിട്ടും ടോട്ടലിനെ സോർട്ട് ചെയ്യാവുന്നതാണ്.